जय कुंज बिहारी। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। जय जय प्रभुपाद जय जय प्रभुपाद, जय जय गुरुदेव जय जय गुरुदेव। निताय गौर हरि बोल निताय गौर हरि बोल। हरे कृष्ण. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം ആണ്. സാഖ്യയോഗം എന്നും പറയും, ഗീതാ വിഷയ സംഗ്രഹം. ശ്രീല പ്രഭുപാദരെ കുറിച്ചുള്ള പേര് ഗീതാ വിഷയ സംഗ്രഹം. ഭഗവത്ഗീതയിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമോഹനൗമി സർവാനന്ദകരം പരമരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിശനം. നമോ വിഷ്ണുവാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തതലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഇവിടെ നിരപേക്ഷ സത്യത്തെ കുറിച്ചിട്ട് 3 തരത്തില് മനസ്സിലാക്കുന്നു. 3 തരത്തില് ആൾക്കാർ അത് പിന്തുടരുന്നു. ഒന്നാമതായിട്ട് ബ്രഹ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു വിഭാഗം ആൾക്കാർ ഭഗവാനെ ഒരു ലൈറ്റിന്റെ രൂപത്തിൽ ആരാധിക്കുന്നു. പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിസാണ്, പ്രകാശമാണ്. അതിനെയാണ് ഒരു തരത്തില് ആൾക്കാർ ആരാധിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു, ഏറ്റവും താഴ്ന്ന രീതിയിലുള്ള ആരാധനാ രീതിയാണ് അത്. പിന്നീട് രണ്ടാമതായിട്ട് പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലൊക്കെ ഭഗവാനുണ്ട്. 4 കൈകളോട് കൂടിയിട്ടുള്ള രൂപത്തിലാണ് പരമാത്മാവായിട്ടുള്ളത്. ആ ക്ഷീരോദകശായ വിഷ്ണു ഭഗവാനാണ്. അതാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നത്. പിന്നീട് മൂന്നാമതായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ശ്യാമസുന്ദര
രൂപത്തിലുള്ളത്. മയിൽപ്പീലിയൊക്കെ ചൂടി മഞ്ഞപ്പട്ടെടുത്തു ഓടക്കോലൊക്കെ പിടിച്ചിട്ടുള്ള ആ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് വർണ്ണിക്കുന്നു. വേണും കണന്തം അരവിന്ദ ദളായദാശം ബർഹാവതാം സമസിതാംബുജ സുന്ദരാം കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാതി പുരുഷൻ തമാം. കന്ദർപ്പ കോടി ആണ്, കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യത്തെക്കാളും സൗന്ദര്യമുള്ളതാണ് ഭഗവാന്റെ സൗന്ദര്യം. അപ്പോ ഭഗവാനാണ് പരമദിവ്യത്വ പുരുഷൻ. ഇതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതേ ശ്രീമദ് ഭാഗവതം പറയുന്നു. ബ്രഹ്മൻ എന്ന് പറഞ്ഞിട്ട് ലൈറ്റിനെ, ജ്യോതിസിനെ ആരാധന ചെയ്യുന്നു. പിന്നീട് പരമാത്മാവായിട്ട് ആരാധന ചെയ്യുന്നു. പിന്നീടാണ് ഭഗവാനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് 2 കൈകളോട് കൂടിയിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ. ഈ ഭഗവത്ഗീത തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഇങ്ങനെ 2 കൈകളോട് കൂടിയിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാൻ വേണ്ടിയിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി ഭഗവാൻ എന്നുള്ളതാണ്. ഇവിടെ അതിനോട് ഭഗവത്ഗീതയിൽ അതിനോട് സാദൃശ്യപ്പെടുത്തിയിട്ട് ഒരു ഉദാഹരണം കൊടുക്കുന്നു. ഒന്ന് സൂര്യൻ അല്ലെ, സൂര്യനെ നമുക്കൊക്കെ അറിയാം, നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അതിനു ഉപരിയായിട്ട് സൂര്യ മണ്ഡലം ഉണ്ട് അല്ലെ. പിന്നെയോ പിന്നെ സൂര്യദേവനുണ്ട് അല്ലെ, സൂര്യദേവനായിട്ടുണ്ട്. അപ്പോ നമ്മള് സൂര്യന്റെ ആ പ്രകാശം മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ അല്ലെ. അപ്പോ അതുപോലെ ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. പിന്നെന്താണ്, പരമാത്മാവായിട്ട് ആരാധിക്കുന്നു, ബ്രഹ്മനായിട്ട് ആരാധിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് അവസാനമായിട്ടുള്ള ആ ഭഗവാൻ എന്നുള്ള രൂപത്തിലാണ്. ഭഗവാൻ എന്നുള്ളതിന് പത്മപുരാണത്തിൽ പരാശര മുനി എന്താണ് അതിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നു. 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ട് ഉള്ളത് ആർക്കാണോ അതാണ് ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണന് മാത്രമേ ആ എല്ലാ ഐശ്വര്യങ്ങളുള്ളൂ. ഒന്നാമത് സൗന്ദര്യം, പിന്നെ സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഇതൊക്കെ ഉണ്ടെങ്കിലും സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം ഇതൊക്കെ ഉണ്ടെങ്കിലും അതില് അറ്റാച്ച്മെന്റ് ഇല്ല. അതിനോടൊക്കെ വൈരാഗ്യമായിട്ടാണുള്ളത്. നമുക്കൊക്കെ അറിയാം, നമുക്കൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിനോട് അറ്റാച്ച്മെന്റ് ആയിരിക്കും അല്ലെ. ഭഗവാൻ ഇതൊക്കെ ഉണ്ട്, എന്നാല് അതിലൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല. നമുക്കറിയാം, നമുക്ക് എല്ലാം ഒത്തുചേർന്നവരെ കാണല് പ്രയാസമാണ് അല്ലെ. നമുക്കറിയാം എന്താണ് ലോകസുന്ദരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇടുന്നിടും അല്ലെ. എന്നാൽ അവർക്ക് എന്താണ് സുന്ദരിയായിരിക്കാം അല്ലെ, അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടാവില്ല അല്ലെ, നല്ല ശക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം ഒത്തുചേർന്നവർ കുറവായിരിക്കും. വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ കാണാം അല്ലെ, അവരൊക്കെ വലിയ സമ്പത്ത് ഉണ്ടാവും, എന്നാൽ അവർക്ക് അത്ര സൗന്ദര്യം ഉണ്ടായെന്ന് വരില്ല അല്ലെ, ചിലപ്പോൾ അത്ര ശക്തി ഉണ്ടായെന്ന് വരില്ല. അങ്ങനെ എല്ലാം ഒത്തൊരുമിച്ചിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമാണ് അല്ലെ. നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, ഭഗവാൻ എന്താണ് ആ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് 7 പകലും 7 രാത്രിയും ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് ഉയർത്തുകയുണ്ടായി അല്ലെ. 25 കിലോമീറ്ററോളം വരുന്ന ചുറ്റളവിലുള്ളതാണ് ഗോവർദ്ധന പർവ്വതം. നിങ്ങൾക്കൊക്കെ വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും ഗോവർദ്ധന പർവ്വതം. അതിപ്പോഴും അവിടെയുണ്ട്. ഇതിൽ ധാരാളം വൃക്ഷങ്ങളും വലിയ വലിയ പാറകളും ഒക്കെ ആയിട്ടുള്ള അത്രയും ഭയാനകമായ അതിലൊരു ചെറിയ പാറ പോലും നമുക്ക് എടുത്തുയർത്താൻ സാധിക്കില്ല. അപ്പോ ഭഗവാൻ അത്രയും വലിയ ആ പർവ്വതത്തെ തന്റെ ചെറുവിരൽ അല്ലെ, തീരെ ശക്തി കുറഞ്ഞ വിരലാണ് ഇടത് കൈയുടെ ഈ ചെറുവിരൽ, ഇതുകൊണ്ടാണ് ഭഗവാൻ ഉയർത്തിപ്പിച്ചത്. അപ്പൊ ഭഗവാൻ അത്രയും ശക്തിമാനാണ് അല്ലെ. സമ്പത്ത് ഭഗവാനെ അത്രയും സമ്പത്തുണ്ട് അല്ലെ. നമ്മുടെ ഈ നാട്ടിൽ തന്നെ നമ്മൾ കണ്ടു അല്ലെ, പത്മനാഭ സ്വാമി ക്ഷേത്രത്തില് എന്താണ് ആ നിലവറയൊക്കെ തീർന്നപ്പോൾ എന്താണ് അത്രയും സമ്പത്തല്ലെ. അതാരതാണ്, ആ ഭഗവാന്റെ ദാസന്മാരായിട്ട് അറിയപ്പെട്ടിരുന്ന അല്ലെ, പത്മനാഭദാസൻ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെട്ടിരുന്ന ആ രാജകുടുംബം ഭഗവാന് വേണ്ടിയിട്ട് ശേഖരിച്ചു വെച്ചിട്ടുള്ള സമ്പത്തല്ലെ. അതൊക്കെ കണ്ടിട്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ, പൊളിറ്റീഷ്യന്മാരും മറ്റുള്ളവർക്കൊക്കെ അത്രയും അമ്പരന്ന് പോയി അല്ലെ. അത്രയും ഉണ്ട് ഭഗവാന്റെ. ചെറിയ ഒരു നമ്മുടെ കേരളത്തിലുള്ള ചെറിയൊരു ക്ഷേത്രത്തിലുള്ളതാണ് ഇത് അല്ലെ. അപ്പൊ അത്രയോ ബ്രഹ്മാണ്ഡം മുഴുവൻ അല്ലെ, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനാണ് ഭഗവാൻ. അപ്പോ അത്രയും എന്താണ്, അത്രയും ശക്തിമാനും അത്രയും കീർത്തിയും അത്രയും സമ്പത്തും എല്ലാം ഉള്ളത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനായിട്ട് മറ്റാരുമില്ല. ഇനി നമ്മൾ പഠിക്കും കൂടുതൽ 9-ാം അധ്യായത്തിലും അങ്ങനെയൊക്കെ 10-ാം അധ്യായത്തിലൊക്കെ ഭഗവാൻ കൂടുതൽ വിശദമാക്കുന്നുണ്ട്.
നമ്മള് കഴിഞ്ഞ അധ്യായത്തില് കണ്ടു അല്ലെ, അർജുനന് വിഷാദം ഉണ്ടായി അല്ലെ, കുറെ കാര്യങ്ങൾ അല്ലെ, 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഷാദം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അല്ലെ. അപ്പോ അതൊക്കെ കൊണ്ട് തേരില് തളർന്നിരുന്നിട്ടാണ് ഉണ്ടായത് അല്ലെ. എന്താണ്, തന്റെ ആ ഗാണ്ഡീവൊക്കെ താഴെ വെച്ചിട്ട് തളർന്നിരിക്കുന്നതാണ് നമ്മൾ കണ്ടതല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പിന്നീട് അർജുനന് തോന്നി, എന്താണ്, എനിക്ക് ആ ശരിയായ ഉപദേശം വേണമെന്ന് തോന്നുകയുണ്ടായി. അങ്ങനെ ഭഗവാനോട് അർജുനൻ അപേക്ഷിക്കുകയാണ്, തന്നെ ഒരു ശിഷ്യനായിട്ട് തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള ഉപദേശങ്ങൾ തരണമെന്ന്. അപ്പോഴേ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, നമ്മളും ഇതുപോലെ തന്നെയാണ്. നമ്മളും എന്താണ്, വിഷമഘട്ടങ്ങളൊക്കെ വരുമ്പോ നമ്മളും ആ ശരിയായ ആൾക്കാരിൽ നിന്നും നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കണം. അതെന്താണ്, നമ്മുടെ ഗുരു പരമ്പരയിൽ നിന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ഗുരു പരമ്പര കൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്നത് അല്ലെ. കൃഷ്ണൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ബ്രഹ്മാവ് നാരദമുനി വ്യാസനെ അല്ലെ. അങ്ങനെ ആ പരമ്പരയിലൂടെ വരുന്നതാണ് 32ാമത്തെ ആചാര്യനാണ് ശ്രീല പ്രഭുപാദരെന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് ഒരു ശിഷ്യനായി തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിച്ചു തരണമെന്ന് പറയുകയാണ്. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദിമാ ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഈ അവസ്ഥയിൽ എനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാൽ. അപ്പോ ഭഗവാനോട് ഇപ്പോഴ് അർജുനൻ പറയുന്നല്ലേ, എനിക്ക് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാ ഉള്ളത്. ഈ അവസ്ഥയിൽ എനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരണമെന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നു. ഒരു ശിഷ്യനായിട്ട് ഞാനിപ്പോ അങ്ങേ ശരണം പ്രാപിച്ച ഒരു ശിഷ്യനാണ്, ദയവായി ഉപദേശങ്ങൾ തന്നാലും എന്ന് പറയുന്നല്ലേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ 1ാമത്തെ അധ്യായത്തിൽ എന്താണ്, ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് അർജുനൻ പെരുമാറിയിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്താണ്, സേനയോരുപയോർ മധ്യ രഥം സ്ഥാപയം അച്യുത എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. അച്യുത, ഈ 2 സൈന്യങ്ങളുടെ നടുവിലായിട്ട് രഥം കൊണ്ട് നിർത്തൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തരവിടുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു അല്ലെ. എന്താണ്, തന്റെ ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് അർജുനൻ ഭഗവാനെ കണ്ടിട്ടുള്ളത് അല്ലെ. എന്നാൽ ഇപ്പോ ഒരു വിഷമഘട്ടത്തിലാണ് ഉള്ളത് അല്ലെ. എന്താണ് ചെയ്യേണ്ടതെന്ന്, യുദ്ധം ചെയ്യണ്ടേ ഒന്നും തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത് അല്ലെ. അപ്പോഴെന്താണ്, ശ്രേയസ്കരമായിട്ടുള്ള കാര്യം പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സമീപിക്കുന്നു. അപ്പോ നമ്മളും അതുപോലെ തന്നെ, നമ്മളും ഈ ഭൗതിക ലോകത്തിലെ വിഷമത്തിലാണ് ഉള്ളത് അല്ലെ. എന്താണ് ഭൗതിക ലോകത്തിലെ വിഷമം? ജന്മ മൃത്യു ജരാവ്യാധി. എല്ലാവരും ജനിക്കുന്നു, എല്ലാവരും പ്രായമാവുന്നു, എല്ലാവർക്കും രോഗങ്ങൾ വരുന്നു, എല്ലാവരും മരിക്കുന്നു. അപ്പൊ ഇതിനൊരു പരിഹാരമാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം. യഥാർത്ഥമായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഇതാണ്, ജന്മ മൃത്യു ജരാവ്യാധി. പിന്നെയോ ടെമ്പററി ആയിട്ട് 4 പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്താണത്? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. എല്ലാവരും ആഹാരം അല്ലെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു. പിന്നെന്താണ്, അവർ വീടുണ്ടാക്കുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട് അല്ലെ. പിന്നെ എന്താണ്, ശത്രുക്കളിൽ നിന്ന് സ്വയരക്ഷ നേടുന്നു. പിന്നെ കുട്ടികളെയൊക്കെ എന്താകും, സന്താനോൽപാദനം ഒക്കെ നടത്തുന്നു. അപ്പൊ ഇതെന്താണ്, ഇത് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. മൃഗങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഉറങ്ങുന്നുണ്ട്, അവര് ശത്രുക്കളിൽ നിന്ന് സ്വയരക്ഷ നേടുന്നുണ്ട്. പിന്നെയോ അവരും പരമ്പരയെ നിലനിർത്തുന്നുണ്ടല്ലേ. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യർക്ക് എന്താണുള്ളത്? മനുഷ്യർക്ക് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ആ മനുഷ്യജന്മം തന്നത് ഇതിനാണ്, ശരിയായ രീതിയിൽ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഈ 4 കാര്യങ്ങൾ, ഈ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മുടെ യഥാർത്ഥ പ്രശ്നം. അത് എത്ര നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും അവസാനിക്കില്ല, അത് തീരില്ല. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത്, എല്ലാവരും ജനിക്കുന്നു, എല്ലാവരും പ്രായമാകുന്നു, അവർക്കൊക്കെ രോഗങ്ങൾ വരുന്നു, അവരൊക്കെ ഇല്ലാതാവുന്നു അല്ലെ. അത് ഇല്ലാതാക്കാനുള്ള വഴിയാണ് നമ്മൾ തേടേണ്ടത് അല്ലെ.
നമുക്ക് കാണാം നമ്മളൊരു എന്താണ് നമ്മള് പറമ്പത്തൊക്കെ എന്താണ് സ്ഥലത്തൊക്കെയുള്ള മോശപ്പെട്ട എന്തെങ്കിലും മരമൊക്കെ മുറിച്ചു കഴിഞ്ഞാല് എന്താവും, കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും തളിർത്ത് വരും അല്ലെ, വീണ്ടും അങ്ങനെ അത് മുറിക്കുന്നതിന് വീണ്ടും വീണ്ടും അത് വളർന്നു വരും അല്ലെ. അപ്പൊ അതിനെ വേരോടെ എടുത്ത് കളയുകയാണെങ്കിലോ ഇത് പിന്നെ ഉണ്ടാവില്ല അല്ലെ. അതുപോലെ നമ്മുടെ ഈ ശാശ്വതമായിട്ടുള്ള പ്രശ്നം അത് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത് അല്ലെ. അതിന് നമ്മൾ എന്താ വേണ്ടത്, ഇവിടെ ജനിക്കാതിരിക്കണം അല്ലെ. ഇവിടെ ജനിച്ചവർക്കൊക്കെ മരണമുണ്ട്. ഇനി ഭഗവാൻ ഇനി വരുന്ന ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് പ്രതിവിധി നേടണം അല്ലെ. അതിന് നമ്മൾ എന്താണ്, ഒരു യഥാർത്ഥമായിട്ടുള്ള ഗുരുവിനെ സ്വീകരിക്കണമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഋഷഭദേവൻ, ഭഗവാന്റെ തന്നെ അവതാരമാണ് ഋഷഭദേവൻ. ആ ഋഷഭദേവൻ പറയുന്നു എന്താണ്, തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ പറയുന്നു, ഒരു ഗുരു, ഒരു ആധ്യാത്മിക ഗുരു, അദ്ദേഹം ആ ശിഷ്യനെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം എന്ന് പറയുന്നു. ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന സസ്യ നപതീശ സസ്യ നമോചയതേ സമുപേത മൃത്യു നമോചയതേ സമുപേത മൃത്യു. എന്താണ്, നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. നമ്മൾ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ സെലക്ട് ചെയ്യണം. അല്ലാണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന ഗുരു അല്ല യഥാർത്ഥ ഗുരു. അവർക്ക് നമ്മളെ താൽക്കാലികമായിട്ട് സന്തോഷിപ്പിക്കാൻ കഴിയും. നമുക്ക് പണം സമ്പാദിക്കാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ, ഇന്ന പൂജകളൊക്കെ ചെയ്താൽ മതി അല്ലെ. അങ്ങനെ ഓരോരോ എന്താണ്, വലിയ വീടെടുക്കാൻ ഇങ്ങനെ, വാഹനം മേടിക്കാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഉപദേശങ്ങളൊക്കെ തരും അല്ലെ. അതെന്തിനാണ്, അത് താൽക്കാലികമാണ്. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ അല്ലെ, ഇവിടെ തൽക്കാലത്തേക്കാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത്. നമ്മള് എന്താണ്, ഒരു ഉദാഹരണം പറയും. നമ്മളിപ്പോ അക്കരയ്ക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു പാലം ഉണ്ടല്ലേ. നമ്മൾ ആ പാലം നമുക്ക് എന്തിനാ, അക്കരയ്ക്ക് കടക്കാൻ വേണ്ടിട്ട് അല്ലെ. ആ പാലത്തിൽ ആരെങ്കിലും നമ്മൾ അവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ വീട് വെക്കുമോ? ഇല്ല അല്ലെ. നമുക്ക് അക്കരയാണ് എത്തേണ്ടത്. അക്കരെ എത്താൻ വേണ്ടിയിട്ടാണ് ആ പാലം അല്ലെ. അതുപോലെ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ തൽക്കാലത്തേക്കാണ് ഉള്ളത്. ഇവിടെ ശാശ്വതമായിട്ടുള്ള നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകമാണ്. അവിടേക്ക് നമുക്ക് തിരിച്ചു പോവുക വേണ്ടത് അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് യഥാർത്ഥമായിട്ട് കിട്ടേണ്ടത് ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് അല്ലെ. ഇത് യഥാർത്ഥ ഗുരുവിന് പറഞ്ഞു തരാമേ പറ്റുമെന്ന് പറയുന്നു. ആ ഗുരു പരമ്പരയിൽ നിന്ന് വരുന്നത് അതാണ് ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞിരുന്നത്. അത് ആ കൃഷ്ണൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അത്രയും ഈസി ആയിട്ടുള്ള വഴി അത് പറഞ്ഞിരുന്നതിന് നമ്മൾ നാളത്തെ അധ്യായത്തിലൊക്കെ പഠിക്കും. നമ്മള് എന്താണ്, ഈ കലിയുഗത്തിലെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം. ഇതാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഭഗവാൻ പറയുന്നത്, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ചിട്ട് ജപയജ്ഞമാവുന്നു ഞാൻ എന്ന് പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ നാളെ പഠിക്കും. അപ്പൊ ആ ഋഷഭദേവൻ പറയുന്നു, അങ്ങനെയുള്ള ഗുരുവാണ് യഥാർത്ഥ ഗുരു. ശിഷ്യനെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് യഥാർത്ഥ ഗുരുവല്ല. പിന്നെ നമ്മൾ മാതാപിതാക്കന്മാരെന്ന് പറഞ്ഞിട്ട് നമ്മള് നമ്മുടെ മക്കളെയൊക്കെ എല്ലാ കാര്യങ്ങളും നൽകി അവരെ വളർത്തും അല്ലെ. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അവർക്ക് നല്ല വീട് വെച്ച് കൊടുക്കും, അവർക്ക് നല്ല വിവാഹം ചെയ്തു കൊടുക്കും, നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കും, ഒക്കെ ചെയ്യും അല്ലെ. എന്നാൽ അവസാനം എന്താ സംഭവിക്കുന്നത്, അവരും ഒരു ദിവസം മരിച്ചു പോകുന്നല്ലേ. അവരെ നമ്മൾ അവിടെ നിന്ന് രക്ഷിക്കാൻ കഴിയണോ, ആ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണോ അവരെ? ഇങ്ങനെയാണ് മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുക? ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവത് തിരുനാമം ജപിച്ച് ഭഗവത്ഗീത ഒക്കെ വായിച്ച്, നമ്മൾ പറഞ്ഞല്ലേ ഭഗവത്ഗീത ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് അല്ലെ. നമ്മൾ അത് പ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും നമ്മൾ ഇവിടെ ജനിക്കില്ല. അപ്പൊ അങ്ങനെ ഉള്ള എന്താണ് ചെയ്യുന്ന ആളാണ് യഥാർത്ഥമായിട്ടുള്ള അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. തന്റെ മക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം. അതാണ് യഥാർത്ഥ അച്ഛനും അമ്മയും. ഒരു ഭാര്യയെ ആ ജന്മമരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഭർത്താവാണ് യഥാർത്ഥ ഭർത്താവ്. ബന്ധുക്കൾ എന്ന് പറയുന്നവരോ അവരും നമ്മുടെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നവരായിരിക്കണം. അങ്ങനെ എന്താണ്, ആ ഗുരുവും നമ്മളെ ആ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം. അങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഗുരു ഈ കലിയുഗത്തിൽ ധാരാളം ആൾക്കാരുണ്ട് അല്ലെ. അവരൊക്കെ ചെറിയ ചെറിയ സിദ്ധികളൊക്കെ കാണിച്ചിട്ട് മാജിക് കാണിച്ചിട്ട് അവർക്കൊക്കെ സിദ്ധികളുണ്ട്. അങ്ങനെയുള്ള യോഗികൾക്ക് അഷ്ടസിദ്ധികളൊക്കെ ഉണ്ടാവും. അവർ കുറെ കാലം പ്രയത്നം ചെയ്ത് അവർക്ക് തരത്തിലുള്ള സിദ്ധികൾ ലഭിക്കും. എന്നാൽ അതൊന്നും ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് ആളാവാൻ വേണ്ടിയിട്ടുള്ളതല്ല യഥാർത്ഥത്തിൽ. ഇപ്പൊ അത് അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ടാവും ഗുരുക്കന്മാർ. ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ പ്രഭുപാദരുടെ അടുത്തും കുറെ ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് പറയും, എന്റെ ഗുരു പറക്കും, വായിലൂടെ പറക്കും എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു, മോസ്കിറ്റോവും പറക്കും അല്ലെ, ഒരു ചെറിയ കൊതുകും പറക്കുന്നുണ്ട്. അത് അത്ര വലിയ ഭയങ്കര കാര്യമൊന്നുമല്ല അല്ലെ. പിന്നെന്താണ്, എന്റെ ഗുരു വെള്ളത്തിന്റെ മുകളിലേക്ക് കൂടെ നടക്കുമെന്ന് പ്രഭുപാദർ പറഞ്ഞു. അന്നത്തെ സമയത്ത്
ബോട്ടില് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് 1 രൂപയൊക്കെ വേണ്ടു. അപ്പൊ 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അക്കരെ പോകാൻ സാധിക്കും. എന്റെ ജീവിതകാലം മുഴുവൻ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ സിദ്ധികൾ നേടാൻ വേണ്ടിയിട്ട് ഈ ജീവിതകാലം മുഴുവൻ അതിനായിട്ട് ഉപയോഗിക്കല. എന്നിട്ട് എന്താ മറ്റുള്ളവരുടെ മറ്റുള്ളവരിൽ നിന്നും പ്രശസ്തി പിടിച്ചു പറ്റുക അല്ലെ, അവരുടെയൊക്കെ മുന്നിൽ ആളാവാം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നാലേ അതല്ല ഒരു ഗുരു എന്ന് പറയുന്നത് തന്റെ ശിഷ്യന് ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം. അങ്ങനെയുള്ള ഗുരുവിനെ നമ്മളെല്ലാവരും തെരഞ്ഞെടുക്കണം. അങ്ങനെയുള്ള അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ചെറിയൊരു കാൽവെപ്പാണ് നമ്മുടെ ഈ 18 ദിവസത്തെ കോഴ്സ്. അത് കഴിഞ്ഞാൽ 2nd ലെവൽ ഉണ്ട്, അത് കഴിഞ്ഞ് 3rd ലെവൽ ഉണ്ട്, പിന്നെ 4th ലെവൽ. അങ്ങനെ നമുക്ക് പടിപടിയായിട്ട് നമുക്കും ഒരു ഗുരുവിനെ ലഭിക്കും. നമുക്ക് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകാൻ പറ്റും. പിന്നീട് ഈ ലോകത്തേക്ക് വരണ്ട. 13ാമത്തെ ശ്ലോകം, ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇതാണ് ഈ അദ്ദേഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. ഭഗവാൻ പറയുന്ന നമുക്ക് തരുന്ന ഉപദേശം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ ഇവിടെ പറയുന്നു അല്ലെ, ആത്മാവ് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നതാണ് മരണം അല്ലെ. നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമുള്ളൂ അല്ലെ. എല്ലാവർക്കും ഭയമുള്ള എന്തൊരു കാര്യമാണുള്ളത്? ഒരേ ഒരു കാര്യം, മരണം അല്ലെ. അപ്പൊ ആ മരണം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ പറയുന്നത്? നമ്മുടെ ആത്മാവ് ഒരു ശരീരം വിട്ടിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നതാണ്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ഇത്ര ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാനിട്ടിരിക്കുന്ന ഈ ഉടുപ്പ്, ഈ ഡ്രസ്സ്, ഇതിനാ കീറി മോശമായി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? ഈ വസ്ത്രം മാറ്റിയിട്ട് വേറൊരു വസ്ത്രം ഇടും അല്ലെ. അതിന് ഇത്ര ടെൻഷൻ ആവാനുണ്ടോ? ഇത്ര പേടിക്കാനുണ്ടോ? ഇല്ല അല്ലെ. അതുപോലെയാണ് നമ്മുടെ ആത്മാവിന് ഈ ശരീരത്തിൽ വസിക്കാൻ കഴിയാതാവുമ്പോൾ ആത്മാവ് വേറൊരു പുതു ശരീരം തേടിയിട്ട് പോകുന്നു. അപ്പൊ നമുക്കറിയാം പ്രായമായവരൊക്കെ അല്ലെ, അവർക്കൊക്കെ എന്താണ് പ്രായമാകുമ്പോൾ കണ്ണ് കാണില്ല, പിന്നെ ഓർമ്മയുണ്ടാവില്ല, ചെവി കേൾക്കില്ല അല്ലെ, പിന്നെ എന്താണ് കൈകാലുകളൊക്കെ തളരും, അങ്ങനെ എല്ലാം മറവി സംഭവിക്കും, എല്ലാ അവയവങ്ങളും എന്താണ് വീക്കാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആത്മാവിന് അവിടെ വസിക്കാൻ കഴിയില്ല. നമ്മളൊരു പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ നിൽക്കോ? ഇല്ല അല്ലെ. അതേത് സമയം വീഴും. അതിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിപ്പെടും അല്ലെ. അവിടെ നമ്മൾ നിൽക്കില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരം നശിക്കാറാവുമ്പോൾ അതിങ്ങനെ എന്താണ് ആ മോശപ്പെട്ട അവസ്ഥയിലെത്തുമ്പോൾ ആ ആത്മാവ് വേറൊരു പുതു ശരീരം തേടിയിട്ട് പോകുന്നു. ആ ആത്മാവിനൊരിക്കലും നാശമില്ല. നമ്മുടെ ഈ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. നമുക്കറിയാം, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിരുന്നവർക്ക് അറിയാൻ സാധിക്കും, നമ്മൾ കുട്ടിക്കാലത്ത് ഉള്ള രൂപമാണോ പിന്നെ കുറച്ച് മുതിർന്ന് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടാവുക അല്ല അല്ലെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി പക്വതയാകുമ്പോൾ അതിലും കുറച്ച് വയസ്സാകുമ്പോൾ അതിലും കുറച്ച് മാറ്റം വരും അല്ലെ. പിന്നെ കുറച്ച് പ്രായമാകുമ്പോൾ വേറെ അവസ്ഥയിലായിരിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലെ. അപ്പോ അങ്ങനെ അവസാനമാകുമ്പോഴെന്താണ് ആ ശരീരം നശിക്കുന്നു. അതിലിരിക്കുന്ന ആത്മാവ് വേറൊരു ശരീരം തേടിപ്പോകുന്നു. ഇത്രയേ സംഭവിക്കുന്നുള്ളൂ. ഇതിനാണ് നമ്മളൊക്കെ പേടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്തായാലും ഇവിടെ ജനിച്ചു കഴിഞ്ഞാല് ഒരിക്കലും എപ്പോഴായാലും മരിക്കും അല്ലെ. അത് ഭഗവാൻ തന്നെ എനിക്ക് പറയുന്നുണ്ട്, ജതസ്ഹി ധ്രുവമൃത്യു എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിനെ ഇത്രമായിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. അതാണ് ഭഗവാൻ ആദ്യമായിട്ട് നമുക്ക് ഭഗവത്ഗീതയിലൂടെ തരുന്ന ഉപദേശം. എന്താണ്? നമ്മളൊക്കെ ആത്മാവാണ്. ഈ ആത്മാവിന് ഒരിക്കലും നാശമില്ല, ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അപ്പോ എന്തേ നശിക്കുന്നുള്ളൂ? നമ്മുടെ ഈ ശരീരം മാത്രം അല്ലെ. അപ്പൊ നമ്മൾ കാണാം, ഒരു മരിച്ച വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാല് ആൾക്കാരൊക്കെ കരയുന്നുണ്ടാവും അല്ലെ. ആ വീട്ടിൽ അവർ എന്താണ് ഇപ്പൊ എന്റെ അച്ഛൻ പോയി, എന്റെ അമ്മ പോയി എന്നെല്ലാം പറഞ്ഞിട്ട് കരയുന്നുണ്ടാവും അല്ലെ. അവരുടെ മുന്നിൽ എന്നാല് ആ ആളവിടെ ഉണ്ടല്ലേ, ആളവിടെ കിടക്കുന്നുണ്ട് അല്ലെ. എന്താണ് പോയിട്ടുള്ളത്? അവരെ മുന്നിൽ കിടക്കുന്നുണ്ട് ആ ശരീരം അല്ലെ. അതിലൊന്നും സംഭവിച്ചിട്ടില്ല അല്ലെ. എന്നാൽ അതിൽ നിന്ന് എന്താ പോയത്? ആ ചൈതന്യം അല്ലെ, ആ ചേതന, അതാണ് ആത്മാവ്, ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ചൈതന്യം അതാണ് പോയത് അല്ലെ. അപ്പോ അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അല്ലെ, നമുക്കൊക്കെയുള്ള ഒരു കവറിങ് ആണ് ഈ ശരീരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ആത്മാവാണ്, അതിനൊരിക്കലും നാശമില്ല. അപ്പോ ഇത് മനസ്സിലാക്കിയ ഒരാള് ഒരിക്കലും സംഭ്രമിക്കുന്നില്ല. എന്താണ്? ആ മരണത്തെ കുറിച്ചിട്ട് പേടിക്കുന്നില്ല, വിഷമിക്കുന്നില്ല. അയാൾക്കറിയാം എന്താണ്, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, മറ്റൊരു ശരീരം തേടി പോകുന്നതാണ് ആ ആത്മാവ് എന്നല്ലേ. നമ്മൾ ഇനി മുതൽ പേടിക്കേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മളെ ആത്മാവാണ്, അതിനൊരിക്കലും നാശമില്ല അല്ലെ. അപ്പം അത് എന്താണ്, നമ്മൾ ഭയപ്പെടുന്ന പോലെ ഉള്ള കാര്യമല്ല.
എന്താണ് ആ ശരീരം നശിക്കുമ്പോൾ വേറൊരു പുതു ശരീരം തേടി പോകുന്നതാണ്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെയൊക്കെ ഹൃദയത്തില് കുടികൊള്ളുന്ന അല്ലെ പരമാത്മാവായിട്ട് ഭഗവാനുമുണ്ട് നമ്മുടെ ഹൃദയത്തിൽ. ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? ആത്മാവിന്റെ സൈസിനെ കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറയുന്നു, കേശാഗ്ര ശതഭാഗസ്യ ശതത കൽപ്പിതസ്യ ഭാഗോ ജീവസ് വിജ്ഞേയ സചാനാന്തായ കൽപ്പതേ. ജീവാത്മാവിന്റെ വലിപ്പം വളരെ സൂക്ഷ്മമാണ്. ഒരു മുടിനാരിഴയുടെ അഗ്രം 10,000 ഭാഗിച്ചാൽ ഒരു ഭാഗം ആ അംശമാണ് ഉറുമ്പിന്റെ ഉള്ളിലും ആനയുടെ ഉള്ളിലും ബ്രഹ്മാവിന്റെ ഉള്ളിലും ഉള്ളത്. അപ്പോ ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു തലമുടി 10,000 ഭാഗങ്ങളാക്കി വിഭജിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഭാഗമാണ്. അത് നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ, അത്രയും സൂക്ഷ്മമായിട്ടുള്ളതാണ്. അപ്പോ ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മൾ ഒരിക്കലും സംഭ്രമിക്കുന്നില്ല, മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് 5 കാര്യങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ, പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അഗ്നി, വായു, ആകാശം, ഭൂമി അല്ലെ. ഭൂമി, അഗ്നി, വായു, ആകാശം. ഭൂമി, അഗ്നി, വെള്ളം, ആകാശം, വായു. ഇത് 5 കാര്യങ്ങൾ കൊണ്ടാണ്, നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ സ്ഥൂല ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനെ സ്ഥൂല ശരീരം എന്ന് പറയും. ഇതിനുള്ളില് ഒന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കാത്ത, അതാണ് സൂക്ഷ്മ ശരീരം. അത് അതിന്റെ കൂടെ മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം, ഇതാണ് സൂക്ഷ്മ ശരീരം. അപ്പൊ അതിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ശരീരം നശിക്കുന്നു. നമുക്ക് കാണാം ഇവിടെ പിക്ചറിൽ അല്ലെ, എല്ലാവരും ജനിക്കുന്നു, പിന്നീട് വളരുന്നു, യുവാവുന്നു അല്ലെ, കുറച്ച് പുരുഷനാവുന്നു, പിന്നീട് പ്രായമാവുന്നു, പിന്നെ അങ്ങനെ നശിക്കുന്നു അല്ലെ. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അപ്പൊ ഈ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്, ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി. അപ്പൊ ഇവിടെ ഒരു കാറിനോടും ഡ്രൈവറോടും ഉപമിക്കുന്നു നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചിട്ട്. ഈ ശരീരം എന്ന് പറയുന്നത് കാറാണ് അല്ലെ, കാറില് ഒരു ഡ്രൈവർ വേണം അല്ലെ, അതാണ് ആത്മാവ് എന്ന് പറയുന്നത്. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ടെന്നാ പറയാ. ജലത്തിൽ വസിക്കുന്നവ, പിന്നെന്താണ് പക്ഷികള്, സസ്യങ്ങള്, മൃഗങ്ങള്, അങ്ങനെ 80 ലക്ഷം. പിന്നെ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ തന്നെയുണ്ട്. അതെന്താ? ഗുണത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തില് ആ ത്രിഗുണങ്ങളുണ്ട്, സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഇത് മിക്സ് ആയിട്ടുള്ളത്. അങ്ങനെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ തന്നെയുണ്ട്. അപ്പൊ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അതോ ബ്രഹ്മജിജ്ഞാസ, നമ്മൾ ആരാണ്, നമ്മള് യഥാർത്ഥ ലക്ഷ്യം എന്താണ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രേഷ്ഠമായിട്ടുള്ള ആ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ള ജന്മങ്ങൾ കുറെ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയില്ല അല്ലെ. ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഈച്ച ചത്ത് പൂച്ചയാകുന്നു അല്ലെ, നാരി ചത്തോടെ നോരിയാവുന്നു, എന്താണ് അങ്ങനെ എന്തൊക്കെയുണ്ടായി അല്ലെ, മരങ്ങളായിട്ട് കുറെ കാലം ഉണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള ജന്മങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഓർമ്മയില്ല അല്ലെ. അപ്പൊ ആ ജന്മങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം അതെന്തിനാണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. നമ്മള് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അതിനായിട്ട് ഉപയോഗിക്കണം നമ്മുടെ ഈ മനുഷ്യജന്മം. അപ്പൊ ഇവിടെ ഒരു പക്ഷിയെ കാണാം കൂട്ടില്. നമ്മളെന്താ ചെയ്യുക? ഒരു പക്ഷിയെ വളർത്തുന്നുണ്ടെങ്കിൽ ആ പക്ഷിക്ക് തീറ്റ കൊടുക്കണം അല്ലെ. അതിന്റെ പുറമേയുള്ള കൂട് വൃത്തിയാക്കിയെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടാവും അല്ലെ. ഇവിടെ ഈ സ്ത്രീയെ കാണാം, ഇവര് ആ കൂടൊക്കെ വൃത്തിയാക്കുന്നതാണ്. എന്നാലും ആ പക്ഷിക്ക് തീറ്റ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തായി? ആ പക്ഷി അതിൽ കിടന്ന് മരിക്കും അല്ലെ. അതിന്റെ പുറമേ വൃത്തിയാക്കിയെ കൊണ്ട് കാര്യമില്ല അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് അല്ലെ. നമ്മുടെ ഈ ശരീരം നമ്മൾ ദിവസേന വൃത്തിയാക്കുന്നു, അതിന് ഭക്ഷണം കൊടുക്കുക ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. എന്നാലും ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലെ. ആത്മാവാണ് നമ്മുടെ കൂടെ വരുന്നത് അല്ലെ. ഈ ശരീരം ഇവിടെ
നശിക്കും അല്ലെ. ശരീരത്തിന് എന്താണ് നമ്മള് ഉണ്ടാക്കിയ ധനം എല്ലാം, നമ്മുടെ കുടുംബം എല്ലാം നശിക്കും അല്ലെ. നല്ല ആത്മീയമായിട്ട് ചെയ്ത കാര്യങ്ങൾ അത് നമ്മുടെ കൂടെ വരും. ആത്മാവിന്റെ ഭക്ഷണമാണ് ഹരിനാമ സങ്കീർത്തനം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം. അതാണ് ഭഗവാന്റെ തിരുനാമം. അതാണ് ആത്മാവിന്റെ ഭക്ഷണം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണം കാണിക്കുന്നത് എന്താണ്, നമ്മളൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ചെറിയ സൈക്കിൾ വാങ്ങിച്ചു തരും അല്ലെ, നമ്മളൊന്ന് വീഴാതിരിക്കാൻ വേണ്ടി ചെറിയ സൈക്കിൾ. പിന്നെ കുറച്ച് വലുതാകുമ്പോൾ വലിയ സൈക്കിൾ വാങ്ങിച്ചു തരും. പിന്നെന്താണ്, നമ്മള് കുറച്ച് വലുതാകുമ്പോൾ സ്കൂട്ടിയൊക്കെ എടുക്കും. പിന്നെ കുറച്ചുകൂടി ജോലിയൊക്കെ കിട്ടി വലുതാകുമ്പോൾ കാറൊക്കെ വാങ്ങിക്കും അല്ലെ. അപ്പൊ ഇത് ഓടിക്കുന്ന ആള് മാറുന്നുണ്ടോ? ഇല്ല അല്ലെ. ഓടിക്കുന്ന ആള് ഒരേ ആൾ തന്നെയാണ്. ചെറിയ സൈക്കിൾ എടുത്തിട്ടുള്ളത്, പിന്നെ വലുതെടുത്ത്, പിന്നെ സ്കൂട്ടി എടുത്ത്, കാർ എടുത്ത്, ഒക്കെ ഓടിക്കുന്ന ആളൊന്നു തന്നെയാണ് അല്ലെ. അല്ല, ഈ വാഹനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു അല്ലെ. അതുപോലെ നമ്മുടെ ആത്മാവ് ഒന്ന് തന്നെയാണ്. അത് എന്താണ്, വേറെ വേറെ ശരീരങ്ങൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവിടെ കാർ എന്താണ്, കാറ് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേറെ പുതിയൊരു കാറ് നമ്മുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം അല്ലെ. ശരീരത്തിന് അങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അത് ഭൗതിക പ്രകൃതി തീരുമാനിക്കും. നമ്മൾ ഏത് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് ഭൗതിക പ്രകൃതി തരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞല്ലേ, എല്ലാവരും ജനിക്കുന്നു, പ്രായമാവുന്നു, മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 84 ലക്ഷം ജീവിവർഗങ്ങള് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. മാത്രാ സ്പർശസ്തു കൗന്ദേയ ശീതോഷ്ണാസുഖ ദുഃഖദ ആഗമാപായിനോ അനിത്യാസ്താംതിദിശ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാവാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്, മഞ്ഞുകാലവും വേനൽക്കാലം ഒക്കെ പോലെയാണ് സുഖവും ദുഃഖവും ഒക്കെ. അതെന്താണ്, സ്ഥായിയായിട്ട് അവിടെ നിൽക്കില്ല അല്ലെ. അത് മാറിക്കൊണ്ടേയിരിക്കും, വന്നും പോയിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മള് സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന അല്ലെ. എന്നാലും നമ്മൾ ദുഃഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പ്രയത്നിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. നമ്മള് പ്രയത്നിക്കാതെ തന്നെ ദുഃഖങ്ങൾ വരുന്നു നമുക്ക് അല്ലെ. എന്താണ്, അതുപോലെ തന്നെയാണ് സന്തോഷവും താനെ വരും. അതിന് നമ്മൾ കൂടുതലായിട്ട് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. ദുഃഖങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നുണ്ട് അല്ലെ. നമ്മളൊന്നും ചെയ്യുന്നില്ല, ദുഃഖങ്ങൾ വരാൻ വേണ്ടിയിട്ട് ആരും പ്രയത്നിക്കുന്നില്ല, ദുഃഖങ്ങൾ വരുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ അസുഖവും നമുക്ക് വരും. എന്താണ് കാരണം? നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളാണ് നമുക്ക് സുഖവും ദുഃഖവും ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മള് ഓൾറെഡി അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിക്സഡ് ഡെപ്പോസിറ്റ്. അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ എന്താണ്, നമ്മൾ എന്താണോ ബാങ്കിൽ ഇട്ടിട്ടുള്ളത് അതല്ലേ നമുക്ക് എന്താണ് ATM-ലൊക്കെ പോയിട്ട് എടുക്കാൻ പറ്റൂ അല്ലെ. നമ്മൾ എത്ര ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അത് മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അതുപോലെ നമ്മള് ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളാണ് സുഖവും ദുഃഖവും ഒക്കെ ആയിട്ട് വരുന്നത്. അതില് നമ്മൾ കൂടുതലായി വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്താണ്, അതൊക്കെ നമുക്ക് സുഖമായിട്ട് വരും. നമുക്ക് എന്താണ്, സമ്പത്ത്, പ്രശസ്തി, അതൊക്കെ ലഭിക്കും. നമുക്ക് എന്താണ്, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളുടെ ഫലമായിട്ടാണ്, നല്ല കർമ്മങ്ങളുടെ ഫലം നമുക്ക് അങ്ങനെയായിട്ട് ലഭിക്കും. പിന്നീടോ ചെയ്തിട്ടുള്ള ദോഷം കർമ്മങ്ങൾ, മോശമായിട്ടുള്ള കർമ്മങ്ങൾ, അതിന്റെ ഫലങ്ങൾ നമുക്ക് ദുഃഖങ്ങളായിട്ടും വരും, രോഗങ്ങളായിട്ടും. പൂർവ്വജന്മ കൃതം പാപം വ്യാധി രൂപേണ ചായത്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആ പാപങ്ങള് രോഗത്തിന്റെ രൂപത്തിലും വരും. അപ്പൊ ഇതൊക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരിക്കലും ശാശ്വതമായിട്ടില്ല അല്ലെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. വേനൽക്കാലം അല്ലെ, നമുക്കറിയാം ഇപ്പൊ മഴക്കാലം അല്ലെ, കുറച്ച് കഴിയുമ്പോൾ മഞ്ഞുകാലം വരും, പിന്നെ വേനൽക്കാലം വരും അല്ലെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതൊരിക്കലും കണ്ടിന്യൂ ആയിട്ടുണ്ടാവില്ല അല്ലെ. എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. അതിൽ നമ്മൾ അസ്വസ്ഥരാവാതിരിക്കുക. നമുക്ക് തന്നെ ചിലപ്പോഴൊക്കെ സന്തോഷം വരും അല്ലെ, ചിലപ്പോഴൊക്കെ സങ്കടം വരും. ഇവിടെ കാണാം മരം എന്താണ്, വൃക്ഷങ്ങളൊക്കെ എന്താണ്, മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ലോണം തളിർത്തി വരും അല്ലെ. വേനൽക്കാലമൊക്കെ ആകുമ്പോൾ അതിന്റെ ഇഴകളൊക്കെ പൊഴിഞ്ഞു പോവും. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. നചായതേ മ്രിയതേ വാ കദാചി നായം ഭൂത്വാ ഭവിതാവന ഭൂയ
അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജന്മമരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് നാശമില്ല, മരണമില്ല. നേരത്തെ പറഞ്ഞില്ലേ എന്താണ് ആത്മാവല്ലേ, എത്രയാണ് അതിന്റെ സൈസ്? നമ്മുടെ ഒരു തലമുടി 10,000 ഭാഗിച്ചു കഴിഞ്ഞാല് അതിലൊരംശമാണ്, അതിലൊരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ് എന്ന് പറയുന്നത്. ആ ആത്മാവിന് ജന്മമരണങ്ങളില്ല എന്ന് പറയുന്നു. അത് ഉണ്ടാവുകയില്ല, ഇനി ഉണ്ടായിട്ടുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. അച്ഛനാണ് അല്ലെ, അതിന് ജന്മമില്ലാതെയാണ്. പിന്നെ നിത്യനാണ്, ശാശ്വതനുമാണ്, ഒരിക്കലും നശിക്കുന്നില്ല, പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് നാശമില്ല. അപ്പോ ആത്മാവിന് ഒരിക്കലും നാശമില്ല അല്ലെ, നമ്മുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നേരത്തെ പറഞ്ഞില്ലേ എന്താണ് പഴകിയ ഉടുപ്പുകൾ അല്ലെ, നമ്മള് മോശമായിട്ടുള്ള ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മള് നല്ല ഡ്രസ്സ് ഇടല്ലേ, നമ്മള് വെളുത്ത ഷർട്ടൊക്കെ അതിലൊക്കെ കറയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ എന്താ ചെയ്യാ, വേറെ പുതിയ വാങ്ങിക്കും അല്ലെ, പുതിയ ഷർട്ട് വാങ്ങിച്ചു, പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിടും. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിന് ഈ ശരീരത്തിൽ വസിക്കാൻ കഴിയാതാവുമ്പോ ആത്മാവ് വേറെ പുതു ശരീരം തേടിയിട്ട് പോകുന്നു അല്ലെ. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈനം ക്ലേദയന്ത്യപോ നശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. നമ്മുടെ ആത്മാവിനെ ഒന്നുകൊണ്ട് നശിപ്പിക്കാൻ കഴിയില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, പിന്നെ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. ഇങ്ങനെയൊന്നും ഏത് തരത്തിലായാലും ഈ ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് അല്ലെ. അപ്പോ പലതരത്തിലും പല ആൾക്കാരെയും എന്താണ് കൊല്ലുകയൊക്കെ ചെയ്യുന്ന അല്ലെ, അല്ല അവരുടെ ആ ശരീരത്തിനെ മാത്രമേ നശിപ്പിക്കാൻ കഴിയുന്നുള്ളൂ അല്ലെ, ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് എന്താണ് ആത്മഹത്യയെ കുറിച്ചൊക്കെ അല്ലെ. എന്താണ് ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ആത്മഹത്യയാണ് അല്ലെ. അവർ വിചാരിക്കുന്നത് ഇത് ശാശ്വതമായിട്ടുള്ള പരിഹാരമാണെന്ന് വിചാരിച്ചിട്ടാണ് അവര് അങ്ങനെ ചെയ്യുന്നത് അല്ലെ. ശാശ്വതമായിട്ടുള്ള പരിഹാരമാണോ അത്? അല്ല അല്ലെ. നമ്മുടെ ഈ ശരീരത്തെ മാത്രമേ നശിപ്പിക്കുള്ളൂ, ആത്മാവിനെ നശിപ്പിക്കുന്നില്ല അല്ലെ. അപ്പോഴെന്താണ് സംഭവിക്കുക? നമുക്ക് ഭൗതിക പ്രകൃതി ഈ ശരീരം തന്നിട്ടുണ്ട് അല്ലെ. ഈ ശരീരത്തില് ഒരാത്മാവിന് ഇത്ര കാലം വസിക്കുക എന്ന് ഭൗതിക പ്രകൃതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് 60 വയസ്സ് വരെ ആണ് ആയുസെങ്കിൽ ഞാനൊരു 30 വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയാണ്, എന്താണ് സംഭവിക്കുക? എൻ്റെ ഈ വിരല് ഞാൻ മുറിച്ചു കളയുന്നു. അപ്പൊ ഞാനിനി ജീവിതകാലം മുഴുവൻ ഈ വിരല് മുറിച്ചു മാറ്റുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഈ വിരലില്ലാത്ത ഞാൻ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ആ ശരീരം നശിപ്പിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് വസിക്കാൻ ശരീരമില്ലാതാവുന്നു. അപ്പോഴെന്താണ് ആ ശരീരമില്ലാത്ത ആത്മാവിന് കഴിയേണ്ടി വരുന്നു. ഇത്രേ ഭൗതിക പ്രകൃതി തീരുമാനിച്ചിട്ടുണ്ട് ഇത്ര കാലം. ഇപ്പൊ 60 വയസ്സുള്ള ഒരാളാണെങ്കിൽ 30 വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ 30 വർഷം പിന്നീട് എന്താണ് ആ ശരീരമില്ലാതെ കഴിയേണ്ടി വരും. അപ്പോ അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയുന്നത്. ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. നമുക്ക് തോന്നുന്നത് തൽക്കാലത്തേക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്, എന്നാൽ അതല്ല. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭൗതിക പ്രകൃതി നമ്മളെ ശിക്ഷിക്കും അല്ലെ. ഇവിടെ നമുക്കറിയാം ട്രാഫിക് മറ്റുള്ള കോടതി ഇതൊക്കെ ഉണ്ട് അല്ലെ. അതൊക്കെ നമ്മൾ നിയമം പാലിച്ചില്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കും അല്ലെ. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്. നമുക്കൊരു ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം തന്നിട്ട് അത് നശിപ്പിച്ചു കളയാനായിട്ട് നമുക്ക് അനുവാദമില്ല, നമുക്ക് അതിന് പെർമിഷൻ ഇല്ല അല്ലെ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭൗതിക പ്രകൃതി നമ്മളെ ശിക്ഷിക്കും. പിന്നീട് എന്താണ് താഴ്ന്ന തരത്തിലുള്ള ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് എന്താണ് കുട്ടികൾക്കൊക്കെ ഭഗവത്ഗീത ഒക്കെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നത്. എന്താണ് അവർ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവര് ചെറിയ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്യില്ല അല്ലെ. ഇപ്പൊ എന്താണ് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റതിന് അങ്ങനെ എന്തെന്നില്ല അല്ലെ. കാരണമല്ല, നിസ്സാര കാരണങ്ങൾക്കൊക്കെയാണ് ഇതിനൊക്കെ ചെയ്യുന്നത് അല്ലെ. ഇതൊരിക്കലും ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. അപ്പൊ അവര് മനസ്സിലാക്കുന്നില്ല. ആത്മാവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല് അവരൊരിക്കലും ചെയ്യില്ല അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, അവരൊക്കെ ഇത് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സമൂഹത്തിനെ നന്നാക്കിയെടുക്കാൻ പറ്റും അല്ലെ. അപ്പൊ അവർക്കൊക്കെ ഈ ഉപദേശങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അവരൊന്നും ഒരിക്കലും ചെയ്യുകയില്ല.
നമ്മൾ പഠിച്ചല്ലേ ആത്മാവിനെ അത്രയും സൂക്ഷ്മമായിട്ടുള്ളതാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാനുമുണ്ട്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നക്തം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജന്മവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാനിവിടെ പറയുന്നു, ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജന്മവുമുണ്ട്. അതുകൊണ്ട് എന്താണ്, തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അർജുനൻ കൊന്നിട്ടില്ലെങ്കിലും എന്താണ്, ദ്രോണരും ഭീഷ്മരും അവരൊക്കെ പ്രായമായി അല്ലെ, അവരൊക്കെ അർജുനൻ കൊന്നിട്ടില്ലെങ്കിലും അവര് തീർച്ചയായും മരിക്കും അല്ലെ, അവര് ജനിച്ചിട്ടുള്ളവരൊക്കെ മരിക്കും അല്ലെ. അതുകൊണ്ട് എന്താണ്, യുദ്ധം ചെയ്യുന്നതിനെ പറ്റിയിട്ട് നീ വ്യസനിക്കേണ്ടെന്ന് പറയുന്നത് അല്ലെ. എന്താണ് അർജുനന്റെ കർത്തവ്യം? ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് രാജ്യത്തെയും പ്രജകളെയും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളത് അല്ലെ. നമുക്കറിയാം നമ്മുടെ സൈനികര് നമ്മുടെ രാജ്യത്തെ നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നല്ലേ, അവരെ അതിർത്തിയിൽ എന്താണ് ശത്രുക്കളോട് പോരാടിയിട്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നല്ലേ. അതുപോലെ തന്നെയാണ് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് അല്ലെ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. അവരൊക്കെ അർജുനൻ കൊന്നിട്ടില്ലെങ്കിലും അവരൊക്കെ തീർച്ചയായിട്ടും മരിക്കും അല്ലെ. ജനിച്ചവനൊക്കെ മരണം നിശ്ചിതമാണ്. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരികീർത്തനം എന്ന് പറയുന്നു. യമസ്യ കരുണാനാസ്തി, യമരാജന് തീരെ കരുണയില്ലാതാണ്. നമ്മളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ഫയലൊക്കെ ഒപ്പിടാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമരാജൻ നിൽക്കോ? ഇല്ല അല്ലെ. യമരാജൻ അങ്ങനെ യാതൊരു കാരുണ്യവും ഇല്ല. അപ്പൊ എന്തേ വേണ്ടേ? കർത്തവ്യം ഹരികീർത്തനം. അപ്പൊ നമ്മുടെ കടമ, ഡ്യൂട്ടി എന്ന് പറയുന്നത് ഹരിയുടെ കീർത്തനം, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി. അങ്ങനെ ചെയ്യുന്ന അവരടുത്ത് യമരാജൻ ഒരിക്കലും വരില്ല. എന്താണ് ആ ഒരു അജാമിളന്റെ കഥ പറയുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തില്. അപ്പൊ അജാമിളൻ തന്റെ മകനെ, നാരായണൻ എന്ന് പേരുള്ള മകനുണ്ടായിരുന്നു, ആ മകനെ വിളിച്ചു നാരായണ എന്ന്. അല്ലെ, ആ ഭഗവാൻ അത് കണക്കിലെടുത്തു, ഭഗവാനെ വിളിച്ചതായിട്ട്. അങ്ങനെ വിഷ്ണുദൂതന്മാരെ അയച്ചിട്ട് ആ യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി അജാമിളനെ. അപ്പൊ അങ്ങനെ യമകിങ്കരന്മാരെ യമരാജന്റെ അടുത്ത് തിരിച്ചു പോയിട്ട് ഈ പരാതി പറയുകയുണ്ടായി. അപ്പൊ യമരാജൻ പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരു ഭക്തന്റെ 7 അയലത്ത് കൂടി പോലും നിങ്ങൾ പോവരുത് എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ വാണിംഗ് ചെയ്യുന്നു. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് യമരാജനും, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ അടുത്തേക്ക് ഒരിക്കലും യമരാജൻ വരില്ല. അതുകൊണ്ടാണ് പറയുന്നത് കർത്തവ്യം ഹരികീർത്തനം. നമ്മുടെയൊക്കെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ്. അപ്പോ ജനിച്ചവർക്കൊക്കെ മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനമുണ്ട് അല്ലെ. നമുക്കറിയാം, നമ്മൾ പറയും എന്നാൽ ഹരിനാമൊക്കെ ജപിച്ചാല് നമ്മള് മരിക്കില്ലേ എന്ന് ചോദിക്കല്ലേ. അപ്പൊ നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരെ ആരാണ് കൊണ്ടുപോവുക? അജാമിളനെ ആ വിഷ്ണുദൂതന്മാര് യമകിങ്കരന്മാരിന്ന് രക്ഷപ്പെടുത്തി പിന്നീട് ആ ഹരിദ്വാറിൽ പോയിട്ട് അജാമിളൻ കുറെ കാലം ഭഗവാനെ ധ്യാനിക്കുകയുണ്ടായി. പിന്നീട് തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി വിഷ്ണുദൂതന്മാർ വന്നിട്ട്. വിഷ്ണുദൂതന്മാരാണ് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കൊണ്ടുപോവുക. യമരാജൻ യമകിങ്കരന്മാരും വരില്ല. അവര് എന്താണ് ആ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരുടെ അടുത്തേക്ക് യമകിങ്കരന്മാർ വരും. അപ്പൊ നിങ്ങൾ പറയും എന്താണ് അവർ മരിക്കുന്ന എല്ലാരും മരിക്കുന്നില്ലേ എന്നല്ലേ. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു പൂച്ചേന്റെ ഉദാഹരണം പറയുന്നു. പൂച്ചയെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു വലിയ അമ്മ പൂച്ച അതിന് പ്രസവിക്കും അല്ലെ, കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ പ്രസവിക്കും അല്ലെ. അപ്പൊ അതിനെ എന്താ ചെയ്യാ? അതിനെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ട് പോകാൻ എന്താ ചെയ്യാ? അതിങ്ങനെ കടിച്ചു പിടിച്ചിട്ട് എടുത്തു കൊണ്ടുപോകുക അല്ലെ. അപ്പോ അതേ ആ പല്ലുകൊണ്ട് തന്നെ ആണ് കടിക്കുന്നത് പൂച്ച അല്ലെ. അതേ പല്ലുകൊണ്ട് തന്നെ പൂച്ച എലിയെയും കടിക്കും അല്ലെ, എലിയെയും കടിക്കും. അപ്പൊ എലി എന്താണ് വിചാരിക്കുക? എലിയെ സുരക്ഷിതമായിട്ട് ഒരുത്തിൽ കൊണ്ടുപോകാനാണോ എലിയെ കടിക്കുന്നത്? അല്ല അല്ലെ, എലിയെ കടിക്കുന്നത് അത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. പൂച്ച കടിക്കുന്നത് ഒരേ പല്ലുകൊണ്ട് തന്നെയാണ് അല്ലെ. അല്ല, അതിന്റെ കുട്ടിക്കറിയാം അതിനെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പൂച്ച കടിക്കുന്നത് എന്നല്ലേ. എലിക്കറിയാം ഇത് തന്നെ അകത്താക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇത് കടിക്കുന്നത് എന്നല്ലേ. ഇതാണ് വ്യത്യാസം. അപ്പൊ ഡിവോട്ടി ആയി കഴിഞ്ഞാല് നമുക്ക് ഭഗവത് ധാമിലേക്ക് പോകാൻ പറ്റും. എന്താണ് ആ വിഷ്ണുദൂതന്മാര് വന്നിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ യമലോകത്തേക്ക് പോകും. അവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെ കുറിച്ചൊക്കെ നമുക്ക് ഇനി വരുന്ന അധ്യായങ്ങളൊക്കെ കൂടുതൽ പഠിക്കാം. അപ്പോ നമ്മള് എന്താണ് ഇവിടെ അർജുനൻ അവരോടൊക്കെ സഹതാപം തോന്നുന്നു അല്ലെ, അവരോടൊക്കെ എന്താണ് ദയ തോന്നുന്നു, അവരൊക്കെ എന്താണ് എങ്ങനെ വധിക്കും എന്നൊക്കെ പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്, നമ്മൾ ഒരാൾ വെള്ളത്തിൽ മുങ്ങിച്ചാവുമ്പം അവരുടെ
അവരെ രക്ഷിക്കാതെ അവരുടെ വസ്ത്രം ഉടുപ്പ് രക്ഷിക്കുന്നത് പോലെയാണെന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒരാള് മുങ്ങി താഴ്ന്നു പോവുകയാണ് അല്ലെ വെള്ളത്തിലേക്ക്. അയാൾ കൈ ഉയർത്തുന്നു. അപ്പൊ അയാളെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത് അല്ലെ. അയാളുടെ ആ വസ്ത്രത്തെ രക്ഷിച്ചിട്ട് കാര്യമില്ല അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നു, എല്ലാവരും ആത്മാക്കളാണ് അല്ലെ. അവരുടെ ശരീരം നശിക്കുന്നത് അല്ലെ, ആത്മാവിനൊരിക്കലും നാശമില്ല. ദേഹി നിത്യമവോദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഭാരത, ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട. അർജുനോട് പറഞ്ഞു കൊടുക്കുന്നു, ആണ് ഏതൊരു ജീവനെ കുറിച്ചിട്ടും വ്യസനിക്കേണ്ട, അവയൊക്കെ വധിക്കുന്നതിൽ. അതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയ. ബുദ്ധിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക അല്ലെ. യുദ്ധത്തിലെ രണ്ട് കാര്യങ്ങളെ സംഭവിക്കുക. ഒന്നുകിൽ എന്താണ്, കൊല്ലപ്പെടുക അല്ലെ, കൊല്ലപ്പെട്ടാൽ തന്നെ സ്വർഗത്തിലെത്തും, അല്ലെങ്കിലോ സാമ്രാജ്യം നേടിയിട്ട് രാജ്യം ഭരിക്കാൻ സാധിക്കും അല്ലെ. രണ്ട് തന്നെ ആയാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമോ ആസ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. നേരത്തെ അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, അവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ പാപം ഉണ്ടാവില്ലേ എന്നൊക്കെ അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ മറുപടി പറയുന്നു, ആ പാപം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്? തന്റെ കർത്തവ്യമായിട്ടുള്ള ആ യുദ്ധം ചെയ്യുക അല്ലെ. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക അല്ലെ. അർജുന്റെ കർത്തവ്യമാണത്, ഇത് ചെയ്യുക. അതിൽ നിന്നുള്ള ഫലം പ്രതീക്ഷിക്കേണ്ട അല്ലെ. ഫലം സന്തുഷ്ടിയായാലോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ ഇതിനെക്കുറിച്ചൊന്നും ഓർക്കരുത്. തന്റെ ഡ്യൂട്ടി ചെയ്യുക അല്ലെ. അതിന്റെ ഫലത്തെക്കുറിച്ച് ഓർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിലോ എന്താണ്, നിനക്കൊരിക്കലും പാപമേൽക്കില്ല എന്ന് പറയുന്നു. അപ്പോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മള് എന്താണ്, നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക അല്ലെ. നമ്മൾ അതില് കൂടുതൽ അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ട, അതിന്റെ ഫലത്തെ കുറിച്ചിട്ടല്ലേ. അത് തരും അല്ലെ, അത് ലഭിക്കും നമുക്ക് തീർച്ചയായിട്ടും. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഓർക്കേണ്ട കാര്യമില്ല. നേഹ വിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വളരെ പ്രധാനപ്പെട്ടതാണ്. നെഹാവിക്രമനാശ്വസി സർവ പ്രത്യവായോ ന വിദ്യതേ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയം. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ധർമ്മത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഭക്തി സേവനങ്ങളൊക്കെ നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും അല്ലെ. നേരത്തെ പറഞ്ഞ മഹാഭയം എന്താണ്? മരണഭയം അല്ലെ. അതാണ് ഏറ്റവും മഹാമായിട്ടുള്ള ഭയം അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ടത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലുള്ള ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇതൊരിക്കലും നഷ്ടമായി പോവില്ല അല്ലെ. നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണ്? ഈ ഭാഗവത ധർമ്മം, ഭഗവത് ധർമ്മം അല്ലെ, അത് പഠിക്കുന്നു, പരമസത്യത്തെ കുറിച്ച് പഠിക്കുന്നു അല്ലെ. ഒരിക്കലും നമുക്കൊരിക്കലും നഷ്ടമല്ല അല്ലെ. എത്രയോ ആൾക്കാർ എന്താണ് ഈ സമയത്തൊക്കെ പലതരത്തിലുള്ള സിനിമ കണ്ടിട്ട്, സീരിയൽ കണ്ടിട്ടൊക്കെ സമയം കിട്ടുന്നു അല്ലെ. അപ്പൊ അതിൽ നിന്നും അവർക്കൊന്നും നേടാനില്ല. എന്താണ് അപ്പൊ അതിനെന്താണ്, അത് നമുക്ക് എന്താണ് കൂടുതൽ നമുക്ക് ടെൻഷനൊക്കെ തരാനാണ്. ഓരോ സീരിയലും കണ്ടിട്ട് നാളെ എന്താ സംഭവിക്കുക, അവർക്ക് എന്താ, നമുക്കറിയാം അതൊക്കെ വെറുതെ ആണെന്നല്ലേ. എന്നാലും അവർക്ക് എന്താ സംഭവിച്ചത്, നാളെ എന്താ സംഭവിക്കുക, ഇതിനെക്കുറിച്ച് നമ്മൾ ആകാംക്ഷ അങ്ങനെ കാത്തിരിക്കുകയ്യ. എന്താണ്, നമുക്ക് ഈ കലിയുഗത്തിൽ നമുക്ക് എല്ലാം ഉണ്ടാവും. പണ്ട് കാലത്തൊക്കെ ഓരോരോ ആൾക്കാർക്ക് കുറെ വിഷമങ്ങൾ ഉണ്ടാവും. എന്നാൽ കലിയുഗത്തില് ഇപ്പൊ എന്താണ്, എല്ലാവർക്കും കുറെ ആൾക്കാർക്ക് ഈ കൊറോണ കാലത്തിന്റെ മുന്നേ, ഇപ്പം കുറെ ആൾക്ക് ജോലിയൊന്നും ഇല്ല. അപ്പൊ അതിന്റെ മുന്നേ ഒക്കെ എല്ലാവർക്കും ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, പിന്നെ കുറെ ഹോസ്പിറ്റലുകളുണ്ട്, രോഗങ്ങളില്ല, അങ്ങനെ എല്ലാം കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ ദുഃഖിക്കാനൊന്നും ഒരു കാര്യമില്ല, വിഷമിക്കാനൊന്നും. അപ്പൊ വിഷമിക്കാനൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സാധനം, എന്താണ് ഈ ടെലിവിഷൻ. അതിൽ നമുക്ക് എന്താണ് ഈ സീരിയലൊക്കെ കണ്ടിട്ട് എന്താണ് പണ്ട് കാലത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ നാമം ജപിക്കും സന്ധ്യക്കൊക്കെ അല്ലെ. ഇപ്പൊ കാണാൻ പറ്റും എല്ലാ വീട്ടിലും എന്താണ് സന്ധ്യക്കൊക്കെ സീരിയൽ വെച്ചിരുന്നിട്ട് കാണുന്നുണ്ടാവും. മുത്തശ്ശിമാരൊക്കെ ഏറ്റവും മുന്നിലുണ്ടാവും അല്ലെ. അപ്പൊ അവരെന്താണ്, അവര് ദുഃഖിക്കാനൊരു കാരണമൊന്നും ഇല്ലാതുകൊണ്ട് ഇതില് കണ്ടിട്ട് ദുഃഖിക്കല. അവൾക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, ഇവൾക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, നാളെ എന്താവും എന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ കിടക്കലാണ്. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കല അല്ലെ.
എന്നാൽ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയമൊക്കെ ഉപയോഗിക്കേണ്ടത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദ്ഭയം. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തല്ലേ. നേരത്തെ അജാമിളന്റെ കാര്യം പറഞ്ഞു, അജാമിളെ ഒന്നും ചെയ്തില്ല, ജീവിതകാലം മുഴുവൻ കുറെ മോശം കാര്യങ്ങളാണ് ചെയ്തത്. അവസാനമായിട്ട് തന്റെ മകനെ വിളിച്ചു നാരായണ എന്നല്ലേ, അത് ഭഗവാൻ കണക്കിലെടുത്തു, ഭഗവാനെ വിളിച്ചതായിട്ട്. അങ്ങനെ വിഷ്ണുദൂതന്മാരെ അയച്ച അദ്ദേഹത്തെ യമകിങ്കരന്മാർ രക്ഷപ്പെടുത്തി സെക്കൻഡ് ചാൻസ് കൊടുക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും പാഴായി പോവില്ല അല്ലെ. നമുക്കറിയാം രാമായണ മാസമാണ് അല്ലെ. ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ച് നമുക്കറിയാം എന്താണ്, ആ ലങ്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സേതുബന്ധനം നടത്തുകയുണ്ടായി അല്ലെ, പാലം കെട്ടുകയുണ്ടായി. അതിന് ഹനുമാൻ വലിയ വലിയ കല്ലുകളൊക്കെ എടുത്തിട്ട് ആ കടലിലിട്ടിട്ട് അവിടെ പാലം നിർമ്മിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിനിടയിൽ ചെറിയൊരു അണ്ണാൻ കുഞ്ഞും ഉണ്ടായിരുന്നു. അണ്ണാൻ കുഞ്ഞും തനിക്ക് കഴിയുന്ന രീതിയിൽ അതിന് സഹായിക്കുന്നുണ്ടായിരുന്നു. അത് പൂഴിയിലൊക്കെ വീണ് കണ്ടിട്ട് ആ പൂഴിയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ കളയും, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇട്ടു. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണ്, ഹനുമാന്റെ കാലിനടിയിലെ കൂടെ ഒക്കെ ഇത് പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ ഹനുമാനെ അതിനെ പിടിച്ച് വാലിൽ പിടിച്ചൊരു തൂക്കി ഒരു എറിഞ്ഞു കൊടുത്തു. അപ്പോഴെന്താണ്, അത് പോയി വീണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി, അങ്ങയുടെ സേവ ചെയ്യാൻ എന്നെ ഹനുമാൻ അനുവദിക്കുന്നില്ല. ഭഗവാൻ എന്താ ചെയ്തത്, ശ്രീരാമചന്ദ്ര ഭഗവാൻ ഹനുമാനൊരു ചവിട്ട് വെച്ച് കൊടുത്തു, കാലുകൊണ്ട് ഒരു തൊഴി വെച്ച് കൊടുത്തു. അപ്പൊ എന്റെ അണ്ണാനോട് ചോദിച്ചു, നീക്ക് ഇപ്പൊ സന്തോഷമായില്ലെന്ന് പറഞ്ഞിട്ട് അണ്ണനെ അനുഗ്രഹിക്കണ്ടായി. അണ്ണാൻ എന്താണ് ചെറിയ കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, അത് എന്നാലും ചെയ്യുന്നു അല്ലെ. അതുപോലെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ പറ്റുന്ന രീതിയിൽ ചെയ്യാല്ലെ. ഇവിടെ ഒരു എലിയെ കാണാം നിങ്ങൾക്ക്, കാർത്തിക മാസം എന്താണ് ആ ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ്, ദാമോദര മാസം എന്ന് പറയും. ഒക്ടോബർ 20 മുതൽ നവംബർ 19 വരെ ഈ വർഷം ഉണ്ടാവും. അപ്പൊ അത് ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ്, ദാമോദര മാസം, കാർത്തിക മാസം എന്ന് പറയും. ആ മാസത്തില് ഒരു നെയ്വിളക്ക്, ഒരു നെയ്ത്തിരി ഭഗവാന് കാണിക്കുകയാണെങ്കിൽ അത് 100 നെയ്ത്തിരികൾ കാണിച്ചതിന്റെ ഫലം ലഭിക്കുന്നു. ആ മാസം എന്തെന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലോ അതിന് 100 ഇരട്ടി ഫലം ലഭിക്കുന്നു പറയും ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിന്. അപ്പൊ അത് എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ കാർത്തിക മാസത്തിലെ ഒരു ലീലയെ കുറിച്ച് പറയുന്നു. കാർത്തിക മാസത്തിൽ ഒരു ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തില്. അപ്പോ ആ നെയ്യ് എന്താണ്, ആ നെയ്യുടെ മണത്തിന് ഒരു എലി അവിടെ വന്നിട്ട് ആ ദീപം കഴിക്കാൻ വേണ്ടിയിട്ട്, അത് നക്കാൻ വേണ്ടിയിട്ട്, നെയ്യ് നക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് അതിലേക്ക് അതിന്റെ മുഖം കുത്തുകയുണ്ടായി. അപ്പൊ എന്താണ്, തീ തട്ടിയിട്ട് അതിന്റെ മുഖത്ത് ആ തീ അതിന്റെ മുഖത്ത് പറ്റിക്കിടക്കുകയായിരുന്നു. അപ്പൊ അത് കെടുത്താൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ മുഖം കൊണ്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരുന്നു. ഭഗവാനെ ആരതി ചെയ്തതായിട്ട് എടുത്തു അല്ലെ. നമ്മൾ ആരതിയൊക്കെ ചെയ്യുന്നുണ്ടില്ലേ, അങ്ങനെ ഭഗവാനെ ഇങ്ങനെ വിളക്ക് കാണിക്കും അല്ലെ, നെയ് വിളക്ക്. അപ്പൊ എലി എന്താണ് ചെയ്തത്, എലിയുടെ മൂക്കിനെ പറ്റി അത് കെടുത്തിക്കളയാൻ വേണ്ടിയിട്ട് എലി ഇങ്ങനെ കറക്കി. ഭഗവാൻ എന്താണ്, അത് ഭഗവാൻ ആരതിയായി ചെയ്തതായിട്ട് ഭഗവാൻ കണക്കിലെടുത്തു. അങ്ങനെ ആ എലി അപ്പൊ തന്നെ എന്താണ്, ആ 4 കൈകളോടുള്ള രൂപത്തോടു കൂടി വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ അത് ഒന്നും ചെയ്തില്ല അല്ലെ, അറിയാതെയാണ്, അജ്ഞാത സുകൃതി എന്ന് പറയും. അറിയാതെ അത് പോയിട്ട് ആ നെയ്യില് തട്ടിയല്ലെ, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത് കെടുത്താൻ ശ്രമിച്ചപ്പോൾ അതും ഭക്തി സേവനമായിട്ട് എടുത്തിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയുണ്ടായി. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖാഹനന്ദാശ ബുദ്ധയോ അവസായനം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. ഇവിടെ അർജുനൻ അല്ലെ, അർജുനന് എന്താണ്, ആ അസ്ത്രവിദ്യ ഒക്കെ പഠിക്കുമ്പോൾ അർജുനനായിരുന്നു എല്ലാറ്റിലും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത് അല്ലെ. എത്ര എന്താണ് പരീക്ഷണങ്ങൾ ഉണ്ടായാലും അതിനൊക്കെ അർജുനൻ അതിജീവിച്ചിരുന്നു. ഭോഗേശ്വര പ്രസക്താനാം ദയാപഹൃത ചേതസ വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വ ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷുപജായതേ സംഘ സഞ്ജായതേ കാമ കാമാക്രോതാപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്നും കാമവും അതിൽ നിന്നും ക്രോധവും ഉണ്ടാവുന്നു. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴിയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം മാറുന്നത് അല്ലെ, ക്രോധം, നമ്മൾ ദേഷ്യം അല്ലെ, ഇത് നിയന്ത്രിക്കണം അല്ലെ. അതിൽ നിന്ന് എന്താണ്, അത് സർവനാശമാണെന്ന് പറയുന്നു. നമുക്ക്
ഓർമ്മപ്പിഴയുണ്ടാകുന്നു. ഓർമ്മപ്പിഴയുന്ന ബുദ്ധി നശിക്കുന്നു. ബുദ്ധി നശിക്കുന്നല്ലേ, ബുദ്ധി നശിക്കുന്നതോടെ വീണ്ടും ഭൗതിക കാര്യത്തിലേക്ക് വീണ്ടും നാശം പ്രാപിക്കുന്നു പറയുന്നല്ലേ. അപ്പൊ കാമം, ഇവിടെ പറഞ്ഞ കാമം എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങള്. നമ്മൾ കുറെ പണം സമ്പാദിക്കാം, വലിയ വലിയ എന്താണ് അയൽവാസിയെക്കാളും വലിയ വീടെടുക്കണം, അവരെക്കാളും വലിയ കാറ് വാങ്ങിക്കണം, അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൂടിയേ വരും അല്ലെ. അപ്പൊ അതൊക്കെ നടക്കാതിരിക്കുമ്പോ എന്താവും? നമുക്കും നമ്മുടെ ഉള്ളില് ആ കാമം പിന്നീട് ക്രോധമായി മാറും അല്ലെ. ആ ക്രോധം എന്താണ്? സർവനാശമാണെന്ന് പറയുന്നു. അത് നമ്മളെ സർവനാശത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ നമ്മൾ ആ ക്രോധത്തെ ഇല്ലാതാക്കണം. രാഗദ്വേഷവിമുക്തസ്തു വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പോ ഇങ്ങനെയുള്ള രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും എന്ന് പറയും ശ്രീല പ്രഭുപാദരി. ആ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾക്ക് മാത്രമായിട്ട് ജീവിതം സമർപ്പിച്ചാലേ, നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തു പ്രഭുപാദരെ കുറിച്ച്. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി രജാശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാത്ത സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? കൃഷ്ണാബോധം അല്ലെ, പഠിച്ചു ആണ് ഭഗവാനെ കുറിച്ചുള്ള ബോധം അല്ലെ, അതുണ്ടാക്കുക. അതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ബോധം എല്ലാവരിലും വളർത്തുക, ആ അവബോധം അല്ലെ, അതാണ് നമുക്ക് വേണ്ടത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, ഭഗവാന്റെ അംശമാണ് അല്ലെ, ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. മമൈവാംശ ജീവലോകെ ജീവഭൂത സനാതന. എല്ലാവരും ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. അപ്പൊ നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, ജീവാത്മാവാണ് നമ്മളൊക്കെ ശരീരബോധത്തിലാണ് ഉള്ളത് അല്ലെ. അതുകൊണ്ടാണ് എന്താണ് നമുക്ക് കൂടുതൽ കൃഷ്ണാബോധം നമുക്ക് ലഭിക്കാതെ അല്ലെ. നമ്മളൊക്കെ ആത്മാവാണ്. ആത്മാവിന്റെ നേരത്തെ പറഞ്ഞു ഭക്ഷണം അല്ലെ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ആത്മാവിന്റെ ഭക്ഷണം. അതാണ് നമ്മൾ വേണ്ടത് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ശ്രീല പ്രഭുപാദര് തുടങ്ങി വെച്ചിട്ടുള്ളതല്ല. സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്, കുറെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. ആ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം. അപ്പൊ അത് ആ പ്രഭുപാദരി ഇവിടെ ഒക്കെ പ്രചരിപ്പിച്ചു എന്നേ ഉള്ളൂ. അത് തുടങ്ങി വെച്ചത് ഭഗവാൻ തന്നെ തുടങ്ങി വെച്ചത്, ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചതാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം. അപ്പോ ഇങ്ങനെ ഈ എന്താണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ഒന്നും ലഭിക്കില്ല എന്നാ പറയുന്നത്. അത് ഇല്ലെങ്കിൽ സമാധാനവും സാധ്യമല്ല, സമാധാനമില്ലെങ്കിൽ സുഖവുമില്ല അല്ലെ. അപ്പൊ നമ്മളൊക്കെ എന്താണ് ജീവേര സ്വരൂപഹോ നിത്യര കൃഷ്ണദാസൻ. നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പൊസിഷൻ, നമ്മുടെ പദവി എന്ന് പറയുന്നത് നമ്മളൊക്കെ ഭഗവാന്റെ ആ ദാസൻ എന്നുള്ളതാണ്. ജീവേര സ്വരൂപഹോ നിത്യര കൃഷ്ണദാസൻ, നമ്മള് ഭഗവാന്റെ ശാശ്വത സേവകൻ എന്നുള്ളതാണ്. നമ്മൾ എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാരുടെയൊക്കെ സേവകന്മാരായിട്ട് മാറുകയാണ്. നമ്മുടെ ആ ഓഫീസിലുള്ള ബോസിന്റെ സേവകനായിട്ട് മാറുന്നു അല്ലെ, വീട്ടിലെ എന്താണ് ആ ഭർത്താവിന്റെ സേവകനായിട്ട് ഭാര്യ മാറുന്നു. അങ്ങനെ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള ആരുടെയൊക്കെ സേവകന്മാരായിട്ട് മാറുകയാണ്. എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ ആരുടെ സേവകരാണ്? ഭഗവാന്റെ സേവകരാണല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശ്രീ പത്മനാഭന്റെ സേവകരി അല്ലെ, അവരൊക്കെ അറിയപ്പെട്ടത്, അവരൊക്കെ രാജാവ് എന്ന പേരിലല്ല അറിയപ്പെടാൻ ആഗ്രഹിച്ചത്, അവരൊക്കെ പത്മനാഭദാസന്മാരായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിച്ചത് അല്ലെ, ഭഗവാന്റെ പ്രിയ ദാസന്മാരായിട്ടാണ് അവരൊക്കെ അറിയപ്പെട്ടത്. അപ്പോ അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പൊസിഷൻ എന്ന് പറയുന്നത്, ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യണം. ഇതിനെ കുറിച്ചൊക്കെ നാളത്തെ ക്ലാസ്സിലൊക്കെ കൂടുതൽ നമുക്ക് പഠിക്കാം. അപ്പോ അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രമേ കൃഷ്ണാബോധത്തിൽ അല്ലെ, കൃഷ്ണാബോധം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭക്തി സേവനങ്ങൾ പറയുന്ന 9 കാര്യങ്ങളുണ്ട്, നമുക്ക് പടിപടിയായിട്ട് പഠിക്കാം. ഒന്നാമതായിട്ട് ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതാണ് വളരെ പ്രധാനപ്പെട്ടത്. നമുക്കറിയാം പരീക്ഷിത് മഹാരാജാവ്, അദ്ദേഹത്തിന്റെ മരണം അടുത്തു 7 ദിവസത്തിനുള്ള ദശകം കടിച്ച് മരിക്കുമെന്ന് പറയുന്നുണ്ട് അല്ലെ, ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. പരീക്ഷിത് മഹാരാജാവ് എന്താണ് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിക്കുകയുണ്ടായിരുന്നു. എനിക്ക് വേണ്ടുന്ന രാജ്യം ഉപേക്ഷിച്ചു, ഒക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ അവിടെ പോയിട്ട് കാട്ടിൽ പോയിട്ട് ചോദിക്കുകയുണ്ടായി അല്ലെ, എനിക്ക് സുഖദേവ സ്വാമിയോട് ചോദിക്കുകയുണ്ടായി, എനിക്ക്
ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇത് പറഞ്ഞു തരുമോ എന്നല്ലേ നേരത്തെ കൃഷ്ണന്റെ അടുത്ത് അർജുനൻ സമീപിച്ചു അല്ലെ. അതുപോലെ തന്നെയാണ് ആ പരിശുദ്ധ മഹാരാജ് അവൻ ചോദിക്കണ്ടായി, എനിക്ക് ശ്രേഷ്ഠകരമായിട്ടുള്ളത് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇതെനിക്ക് പറഞ്ഞു തരിക എന്ന് ചോദിക്കണ്ടായി. അപ്പൊ അതാണ് പറഞ്ഞത് 7 ദിവസം ശ്രീമദ് ഭാഗവതം കേൾക്കാൻ പറയുകയുണ്ടായി. 7 ദിവസം കഴിഞ്ഞപ്പോൾ ആ പരിശുദ്ധ മഹാരാജ് അവനോട് മരണത്തെക്കുറിച്ച് ചോദിച്ചു. പരിശുദ്ധ മഹാരാജ പറഞ്ഞു, അതിന് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, അതിനൊരിക്കലും നാശമില്ല, ജന്മമോ മരണമോ ഒന്നുമില്ല അല്ലെ. നമ്മൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതാണ് ആദ്യത്തെ പടി. ഭക്തി സേവനത്തില് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തി സേവനം. അതിൽ ആദ്യത്തേതാണ് ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ളത്. ഇത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം വൃന്ദാവനത്തിലുള്ളത്. മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീത്രാണി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥവ്യോസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ്, അവയുടെ വിഷയങ്ങളിൽ നിന്ന് മാറ്റാൻ കഴിവുള്ള ആള് അല്ലെ, അതിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ. ഇന്നലെ നമ്മൾ പഠിച്ചല്ലേ, ഭഗവാന്റെ പേരാണ് ഋഷികേശൻ. ഋഷികേശ സേവനം ഭക്തിരിച്ചത് എന്ന് പറയും. എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് ഋഷികേശൻ, ഭഗവാനാണ് ഋഷികേശൻ. ഭഗവാന്റെ സേവനത്തിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിനവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തുക മാത്രമാണ് ഉപായം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട എന്തിനാണ് വേണ്ടത്? എന്താണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉൾപ്പെടുത്തണം അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ എന്താണ്, ആ ശ്രീമദ് ഭാഗവത്തിൽ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു. എന്താണ്, തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ അംബരീഷ് മഹാരാജാവ് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൃഷ്ണാബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്ന് വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ അംബരീഷ് മഹാരാജാവ് തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, സവൈ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോഹരേ ക്ഷേത്ര കരോഹരേർമന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സദ്ഗതോദയ മുകുന്ദലിംഗാലയ ദർശന ദൃശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗം ഘ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പിതേ പാദോഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേനതു കാമകാമയ യഥോത്തമ ശ്ലോക ജനാശ്രയാരതി. സവൈ മന കൃഷ്ണ പദാരവിന്ദേ. അംബരീഷ് മഹാരാജന്റെ മനസ്സെപ്പോഴും ആ ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ എപ്പോഴും ഉപയോഗിച്ചത് ഭഗവാനെ കുറിച്ച് കീർത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അംബരീഷിന്റെ ആ വാക്കുകൾ എപ്പോഴും ഉപയോഗിച്ചിരുന്നത്. എന്താണ്, തന്റെ കൈകൾ എപ്പോഴും ആ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. പിന്നെ അദ്ദേഹത്തിന്റെ കാതുകൾ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ്, അദ്ദേഹത്തിന്റെ മുകുന്ദ ലിംഗാലയ, എന്താണ്, അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭഗവാന്റെ ആ വിഗ്രഹങ്ങൾ കാണുന്നതിന് വേണ്ടി, ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെയോ അദ്ദേഹത്തിന്റെ ആ ശരീരം എന്താണ്, ഭക്തന്മാരെ സ്പർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ എന്താണ്, ആ ഘ്രാണം ച തത്പാദ സരോജ സൗരഭം, അദ്ദേഹത്തിന്റെ മൂക്ക് ആ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള ആ താമര പുഷ്പത്തിന്റെ മണം നുകരുന്നതിനായിട്ട് ഉപയോഗിച്ചു. ശ്രീമത് തുളസി രസനം തദർപ്പിത, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസി രുചിക്കുന്നതിന് തന്റെ നാവ് ഉപയോഗിച്ചു. ഭഗവാന്റെ പ്രസാദം കഴിക്കാനായിട്ട് നാവ് ഉപയോഗിച്ചു. ഇനി പാദോഹര ക്ഷേത്ര പദാനുസർപ്പണം, അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പരിക്രമം ചെയ്യുന്നതിന് ഉപയോഗിച്ചു. വൃന്ദാവനം, മായാപൂർ, നവദ്വീപ് പോലുള്ള ഭഗവാന്റെ പുണ്യധാമുകൾ സന്ദർശിക്കുന്നതിന് ഉപയോഗിച്ചു. തുളസിയെ പരിക്രമം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനം, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് തന്റെ ശിരസ് ഉപയോഗിച്ചു. തന്റെ ആഗ്രഹങ്ങളെല്ലാം
ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയുണ്ടായി. തനിക്കായിട്ട് യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു അംബരീഷ് മഹാരാജാവ്. തന്റെ എന്താണ് ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി സമർപ്പിച്ചതായിരുന്നു. 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ അംബരീഷ് മഹാരാജാവ് ചെയ്തിരുന്നു അല്ലെ. അംബരീഷ് മഹാരാജാവിന് ഏകാദശി, നാളെ ഏകാദശിയാണ് അല്ലെ. നമുക്കറിയാം, നമുക്കൊക്കെ അറിയുന്നതായിരിക്കും അല്ലെ. നമുക്ക് വേറൊരു ക്ലാസ്സിൽ അംബരീഷ് മഹാരാജാവിന്റെ ആ സ്റ്റോറി ചർച്ച ചെയ്യാം അല്ലെ. ആ ദുർവാസ മുനി എന്താണ് ഒരു സത്വത്തെ ആക്കിണ്ടായി അല്ലെ. അതിന്റെ പിന്നാലെ എന്താണ് അതിനെ നശിപ്പിച്ച് സുദർശനചക്രം വന്നിട്ടല്ലേ, പിന്നീട് ആ ദുർവാസാവിന്റെ പിന്നാലെ പോവുകയുണ്ടായി അല്ലെ. അതൊക്കെ നമുക്ക് അവസാനം എന്താണ് ആ അംബരീഷ് മഹാരാജാവിന്റെ കാലിൽ വീണിട്ട് മാപ്പ് ചോദിക്കേണ്ടത് ദുർവാസ മുനി അല്ലെ. അപ്പൊ അത് അത്രയും എന്താണ് അംബരീഷ് മഹാരാജാവ് എല്ലാ ഏകാദശിയും എടുത്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഏകാദശി എടുത്തിരുന്നത്? തന്റെ രാജ്യത്തിനും പ്രജകൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഏകാദശി എടുത്തത്. തന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ആ ദുർവാസാവ് പോയിട്ട് വരാത്തത് കാണുമ്പോൾ എന്താണ് ആ ഏകാദശി ആ സമയത്ത് ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ അതിനെ കൊണ്ട് കാര്യമില്ല അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് ഏകാദശി ബ്രേക്ക് ചെയ്യുകയുണ്ടായി. എന്താണ് എല്ലാവർക്കും രാജ്യത്തിന് വേണ്ടിയിട്ട് ആ ദുർവാസാവ് ശപിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് ആ ദുർവാസ മുനിയെ ഇല്ലാതെ തന്നെ ആ ഏകാദശി ബ്രേക്ക് ചെയ്യുകയുണ്ടായി അല്ലെ. പാരണ വീട്ടുകയുണ്ടായി. അതിന്റെ പിന്നാലെ എന്താണ് ദുർവാസ ഒരു സത്വത്തെ ആക്കിണ്ടായി അല്ലെ. അതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഏകാദശി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നാളെ കാമിക ഏകാദശിയാണ്. പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക. ഏകാദശി എന്ന് പറയുന്നത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. നാളത്തെ ദിവസം ധാന്യങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. ധാന്യം എന്ന് പറയുമ്പോൾ എന്താണ് കേരളത്തില് പൊതുവെ അരിയാണ് അല്ലെ. അല്ലെ അരി മാത്രമല്ല, ഗോതമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കരുത്. കടല, പയറുവർഗ്ഗങ്ങൾ അതൊന്നും കഴിക്കരുത്. നമുക്ക് കഴിക്കാം, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, മണ്ണിനടിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം, പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാം. അപ്പോ അതൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പൊ ചില ആൾക്കാരൊക്കെ എന്താണ് വെള്ളം മാത്രം കുടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടെടുക്കും. ചില ആൾക്കാർ കിഴങ്ങൊക്കെ കഴിച്ചിട്ടൊക്കെ എടുക്കും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എടുക്കാം. എന്താണ് രോഗങ്ങളുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവര്, മരുന്നൊക്കെ കഴിക്കുന്നവര്, അവരൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രം എടുത്താൽ മതി. മരുന്നൊക്കെ കഴിക്കണം. ഏകാദശി ദിവസം മരുന്നൊക്കെ കഴിക്കാമെന്ന് ശാസ്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മരുന്നൊന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. മരുന്നൊക്കെ നമ്മൾ കഴിക്കണം. അപ്പൊ എല്ലാവരും പറ്റുന്ന തരത്തിൽ ഏകാദശി എടുക്കുക. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് ഒരു ദേവിയാണ്. ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവതരിച്ചിട്ടുള്ള ഒരു ദേവിയാണ് ഏകാദശി ദേവി. അപ്പൊ ഏകാദശി ആ ദിവസം ആ ദേവിക്ക് എന്താണ് ആ പാപപുരുഷൻ എല്ലാവരെയും ശിക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ആ ഏകാദശി ദേവിക്ക് എന്താണ് എല്ലാവരോടും കാരുണ്യം തോന്നുകയുണ്ടായി. അങ്ങനെ പാപപുരുഷനോട് പറഞ്ഞു, ഈ ദിവസം എന്താണ് നീ ആരെയും ശിക്ഷിക്കരുത് എന്ന് പറയുകയുണ്ടായി. അപ്പോ ആ പാപപുരുഷൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, അപ്പൊ ഇന്നേ ദിവസം ഞാൻ എവിടെ പോയിട്ട് വിളിക്കും? ഞാൻ എവിടെയാണ് വസിക്കേണ്ടത്? ഭഗവാൻ പറയുകയുണ്ടായി, ഇന്ന ദിവസം ഈ ഏകാദശി ദിവസം നീ ധാന്യങ്ങളിൽ പോയിട്ട് നിന്നോളാൻ പറയുകയുണ്ടായി. അപ്പൊ അന്ന ദിവസം എന്താണ് ധാന്യങ്ങളിൽ ആ പാപപുരുഷൻ ഉണ്ടാവുമെന്ന് നമ്മൾ പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത്. പിന്നെ ഹെൽത്തി ആയിട്ടും നമുക്ക് എന്താണ് നമ്മുടെ ആരോഗ്യത്തിന് എന്താണ് നല്ലതാണ് ഈ ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എന്താണ് സയൻസ് മെഡിസിന്റെ ഇതിലുള്ള അവരും കണ്ടെത്തുകയുണ്ടായി, നമ്മുടെ ശരീരത്തില് അത് വേണ്ടാത്ത ജങ്ക് DNA എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടാത്ത ആ കൊഴുപ്പുകളുണ്ട്. അതൊക്കെ എന്താണ് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ അതൊക്കെ ഇല്ലാതാകും. അങ്ങനെ നമുക്ക് ലോങ് ലൈഫ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഹെൽത്തി ആയിട്ടും എല്ലാറ്റിനും ആത്മീയമായിട്ടും നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. പറ്റുന്നവരൊക്കെ എടുക്കുക ഏകാദശി. പിറ്റേ ദിവസം സൂര്യോദയം മുതലാണ് ഏകാദശി തുടങ്ങുക. നാളെ സൂര്യോദയം മുതൽ 6 മണിക്ക് ശേഷം ഏകാദശി തുടങ്ങും. പിറ്റേ ദിവസം 24 മണിക്കൂറിന് ശേഷം അടുത്ത ദിവസം ദ്വാദശി ദിവസം സൂര്യോദയത്തിന് ശേഷം പാരണ വീട്ടാം. പാരണ ടൈമൊക്കെ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക എല്ലാവരും. ഏകാദശി വ്രതത്തിന്റെ ലക്ഷ്യം എല്ലാ തരത്തിലുള്ള പാപപ്രവൃത്തികളിൽ നിന്നും ഇന്ദ്രിയ സുഖാസ്വാദനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് ഉപവാസം അഥവാ വ്രതം എന്ന വാക്കിന്റെ പൊരുൾ. അപ്പൊ ഉപവാസം എന്താണ്? ഭഗവാനുമായിട്ട് നമ്മൾ അടുത്ത് വസിക്കല അല്ലെ. അന്നേ ദിവസം നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക. അതൊക്കെ അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചെയ്യാം. നാളെ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ വകയായിട്ട് ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളും പാരായണം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ അതിൽ ജോയിൻ ചെയ്യുക.
അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് വായിക്കാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യില്ല. അപ്പൊ എന്താണ് അത് ആർക്കും ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്നാലും നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്കൊക്കെ അതിന്റെ കൂടെ വായിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ചോദിക്കാം. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ഓരോരാളായിട്ട് ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാം സംശയങ്ങളുള്ളവർക്ക്. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഇത് സംശയമുണ്ടോ? അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ ഗുരുജി. പറഞ്ഞോളൂ. ഇന്ന് 8:15 ഈ ഭഗവത്ഗീത പാരായണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ലിങ്കും ഈ ലിങ്കും സെയിം ആണോ? അതന്നെയാണ്. അത് ക്ലാസ് തുടങ്ങുന്നതിന്റെ മുന്നേ പാരായണം ചെയ്യുന്നതാണ്. ഞാൻ ഇന്ന് ലിങ്ക് മാറി വേറെ ഒരു ലിങ്കില് ഇതേ സെയിം ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു ലാസ്റ്റിൽ ഇട്ടിരുന്ന ഒരു ലിങ്ക്. അപ്പൊ അത് നാളെ പാരായണമുള്ളത്. നാളെ ഏകാദശി ദിവസം പാരായണമുണ്ട്. ടെമ്പിളിന്റെ ലിങ്കാണ്. അപ്പൊ അതിലിങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് എല്ലാം ഉണ്ടാവുള്ളൂ. നാളെ ഏകാദശി ആയതുകൊണ്ട് അതിലാണ് പാരായണമുള്ളത്. അത് എല്ലാവർക്കും വേണ്ടി നടത്തുന്നത്. കുറെ ഭാഷകളിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ഗ്രൂപ്പിലുള്ള ആൾക്കാരും പങ്കെടുക്കും ആ പാരായണത്തില്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ലിങ്ക്. സോറി, ഞാൻ അതിൽ കയറി. അപ്പൊ അവിടെ കൃഷ്ണ ബുക്കിന്റെ റീഡിംഗ് ഉണ്ടായിരുന്നു. നല്ല ഒരു ഇംഗ്ലീഷ് റീഡിംഗ് ആണ്, നന്നായിരുന്നു. അത് മുഴുവനും ഞാൻ കേട്ടു. അപ്പൊ തന്നെ അതിനിടയ്ക്ക് ഇത് റീഡിംഗ് ഗ്രൂപ്പ് ആണെന്ന് എഴുതി കാണിച്ചത് കൊണ്ട് പിന്നെ അവിടെ നിന്ന് ലീവായിട്ടാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. അപ്പൊ തെറ്റിയതല്ല. അപ്പൊ തെറ്റിയതല്ല, അത് ശരിയായ വഴി തന്നെയാ. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിട്ട് ഭഗവാൻ അങ്ങോട്ടേക്ക് നിങ്ങളെ മാറ്റിയതാണ്. ശരിക്കും അത് തന്നെയാണ്. ഒരുപാട് അനുഭവങ്ങൾ ഇതുപോലെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഗുരുജി. അപ്പൊ ഞാനും ഇത് തന്നെയാണ് വിചാരിച്ചത്. ഭഗവാൻ എന്നെ അതിലോട്ട് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ശരിക്കും. അപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്കിങ്ങനെ ഇംഗ്ലീഷിൽ തന്നെ റീഡ് ചെയ്തോണ്ടിരുന്നു. കേട്ടപ്പോഴും നന്നായിട്ട് എല്ലാം മുഴുവനും ഞാനത് കേട്ട് അവസാനമായപ്പോഴാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ ഒരു കീർത്തനം എന്തോ സങ്കീർത്തനം എന്തോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ 8:50 അതില് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് കുഴപ്പമില്ല, എല്ലാം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെ. കുഴപ്പമില്ല. പിന്നെ അപ്പൊ എപ്പോഴും ഉണ്ട് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ട് ഇംഗ്ലീഷില്. എല്ലാ ദിവസവും 8 മണിക്കുണ്ട്. ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി എടുക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ പറ്റുന്നവർക്കൊക്കെ പങ്കെടുക്കാം. നിങ്ങളെ എന്താണ് അതിന്റെ ലിങ്ക് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാം. എല്ലാ ദിവസവും ഇതുണ്ട് കേട്ടാ. ഹരേ കൃഷ്ണ. അതിലൊക്കെ പങ്കെടുക്കാം. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും പറഞ്ഞോളൂ. വേറെ ആർക്കും? ഹരേ കൃഷ്ണ. താങ്ക് യു. ജപമാലയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ കിട്ടിയില്ല. അത് കൊറിയറിൽ വരേണ്ടതാണ്, കുറച്ച് കഴിയും. നിങ്ങൾ എപ്പോഴാണ് അയച്ചിട്ടുള്ളത്? കഴിഞ്ഞ 20-ന്. 20-ാം തീയതി. അത് ചിലപ്പോ 2 ആഴ്ചയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടാ. കിട്ടും എന്തായാലും കേട്ടാ. ഈ കൊറോണന്റെ ഇതൊക്കെ ആയതുകൊണ്ട് സ്റ്റാഫെല്ലാം കുറവായതുകൊണ്ട് കൊറിയർകാർക്ക് കുറച്ച് ഡിലേ ആണ്. കിട്ടും നിങ്ങൾക്ക് കേട്ടാ. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ലെവൽ 1, 2, 3, 4 എന്ന് പറയുന്നത് ഈ 18 ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബാക്കിയുള്ളത് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അത് അന്നേരം നിങ്ങൾക്ക് അതിന്റെ ലിങ്ക്, അതിന്റെ ആപ്ലിക്കേഷൻ ഫോം ഒക്കെ നിങ്ങൾക്ക് ഇട്ട് തരും കേട്ടോ. ഇത് 18 ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. 18 ദിവസം കിസ് ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണോ കേട്ടാ. അതിനുശേഷം സെക്കൻഡ് ലെവൽ ആയിട്ടുണ്ട്. അതിൽ 700 ശ്ലോകങ്ങൾ എടുക്കും ഭഗവത്ഗീതയിലെ. പിന്നെ വേറെ ഗ്രന്ഥങ്ങളൊക്കെ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ക്വിസ് ഇതിലാണോ വരിക? ഈ ഗ്രൂപ്പിലാണോ വരിക? അതെ, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് 1ാമത്തെ ചാപ്റ്ററിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പറഞ്ഞു. ഇന്നത്തെ അധ്യായം നല്ലതുപോലെ മനസ്സിലായി ഗുരുജി. നമുക്ക് പിന്നെ ക്വസ്റ്റിന് ഒരുപാട് സഹായമാവുന്നുണ്ട് നമുക്ക് പറയാൻ, ആൻസർ ചെയ്യാനായിട്ട്. പിന്നെ നാളത്തെ ഭഗവത്ഗീത എനിക്ക് വായിക്കണമായിരുന്നു. ഒരു പാഠം ഫുള്ളും എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെ അത് നമ്മൾ നാളെ ഏതാണ് ചോദിക്കുന്നത്? ഏകാദശിന്റെ പാരായണത്തിന്റെ ആണോ ചോദിക്കുന്നത്? അത് ഓൾറെഡി ആയി. ഇപ്പൊ 2 ബാച്ച് നമ്മള് എന്റെ വൈഫ് കൊടുക്കുന്നുണ്ട്, ഇംഗ്ലീഷ് ബാച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഇംഗ്ലീഷ് ബാച്ചിന് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഏകാദശിക്ക് മലയാളം ബാച്ചിന് കിട്ടും. അടുത്ത ഏകാദശി 18-ാം തീയതി വരുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഇതിൽ നിന്നുള്ള ആൾക്കാർക്ക് ചാൻസ് കിട്ടും കേട്ടോ. മാതാജിന് ചാൻസ് ഇല്ല. നാളെ ഇപ്പോ ഇംഗ്ലീഷ് ബാച്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോ കുറെ ബാച്ച് ഉണ്ട്. അപ്പൊ നാളത്തത് ഇംഗ്ലീഷ് ബാച്ചിന് കൊടുത്തിട്ടുണ്ട്. ഓരോരോ അധ്യായങ്ങൾ കുറെ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ ഓരോരാളെ ഗ്രൂപ്പിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത നെക്സ്റ്റ് നമുക്ക് ചാൻസ് കിട്ടും മലയാളത്തില്. നമുക്ക് അടുത്തന്നെ ചെയ്യാം. 18-ാം തീയതി വരുന്നുണ്ട് ഏകാദശി കേട്ടാ. അതെ 11 ദിവസം കഴിയുമ്പോൾ ദശമി കഴിഞ്ഞിട്ട് 11-ാമത്തെ ദിവസമാണ് ഏകാദശി. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു പറയണമെന്ന്, അധ്യായം പറയണമെന്ന്. കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതിന്റെ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന്റെ മുന്നേ പറയാനുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഗ്രൂപ്പിൽ നിങ്ങളെ നമ്മളെ അഡ്മിനെ അറിയിച്ചാൽ മതി അല്ലെ? നിങ്ങളെ പേര് അറിയിച്ചാൽ മതി. ചിത്ര മാതാജി അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ശ്ലോകം ചാൻഡ് ചെയ്യാൻ ചാൻസ് തരാം. നമ്മള് ക്ലാസിന്റെ മുന്നേ ഉണ്ടാവും എല്ലാ ദിവസവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധീഷ് ഹരേ, എന്തുകൊണ്ടോ സംശയം ഉണ്ടോ? സുധീഷ് ഗുപ്ത. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല ഇവിടെ. മൈക്ക് നിങ്ങള് അൺമ്യൂട്ട് ചെയ്തിട്ടാ ഉള്ളത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ഹലോ. കേൾക്കാം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. കേൾക്കാം. പറഞ്ഞോളൂ ഗുരുജി. എനിക്ക് ഇതിനെ കുറിച്ച് അധികം അറിയാത്തോണ്ട് ഇന്ന് ഇന്നത്തെ ക്ലാസ്സിലെ ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതെ. ഹലോ. കേൾക്കാം. പറഞ്ഞോളൂ. ഈ ആത്മാവും പരമാത്മാവും ഒന്നാണ്. ഇപ്പൊ ഒരാളിപ്പോ മരണശേഷം ഈ ആത്മാവിന് വേറൊരു ശരീരത്തിലേക്കാണ് കുടിയേറുന്നത്. ഈ ആത്മാവും പരമാത്മാവും തമ്മിൽ എപ്പോഴെങ്കിലും യോജിപ്പ് വരുന്നുണ്ടോ? എപ്പോഴെങ്കിലും പരമാത്മാവിന്റെ ഭാഗമാണ് പരമാത്മാവിന്റെ ഭാഗമാണ് ജീവാത്മാവ്. രണ്ടും ഒന്നല്ല ഒരിക്കലും. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് നമ്മള് ഭഗവാന്റെ അംശമാണ്. പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ് ജീവാത്മാവ്. അതിന് നാശമില്ല, ശാശ്വതമാണ്. അതുകൊണ്ടാണ് അതിന് ഇത്രയും പ്രധാനം. അത് നശിക്കുന്നില്ല ഒരിക്കലും ഒക്കെ. അതെന്താണ്? ആ ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ തന്നെ അംശമാണ്. ജീവാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിന്റെ ഭാഗമാണ്. അപ്പോ അതിനെക്കുറിച്ച് പറയുന്നത് ഓരോ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളെ കുറിച്ചിട്ടാണ് ഉദാഹരണം പറയുന്നത്. ഒരു പക്ഷി ആ മരത്തിന്റെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നു, മറ്റേ പക്ഷി അതൊക്കെ നോക്കുന്നു. അതിനൊക്കെ സാക്ഷിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിപ്പുണ്ട്. നമ്മുടെ ഹൃദയത്തില് ജീവാത്മാവും ഉണ്ട്. അപ്പോ അത് ഒരിക്കലും ഒന്നല്ല. അതിനെക്കുറിച്ച് പറയുന്നത് നമ്മള് സമുദ്രം എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ളതാണ് അല്ലെ? അതിലെ വെള്ളത്തിന് ഉപ്പ് രസമാണ്. സമുദ്രത്തിലെ വെള്ളത്തിന് ഉപ്പ് രസമാണ്. സമുദ്രം വിശാലമാണ്. അതിൽ നിന്ന് ഒരു തുള്ളി നമ്മൾ കയ്യിലെടുത്തിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനും ഉപ്പ് രസം തന്നെയാണ് അല്ലെ? സെയിം ടേസ്റ്റ് ആണ്. നമ്മുടെ കയ്യിലുള്ളത് സമുദ്രമാവോ? ഇല്ല അല്ലെ? അത് ഒരു ലിമിറ്റ് ഉണ്ട് അല്ലെ? ഒരു തുള്ളിയേ ഉള്ളൂ. അത് ഒരു ഡ്രോപ്സേ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ളത്. ഗുണത്തിൽ അതിനും ഉപ്പ് രസമാണ്, സമുദ്രത്തിലുള്ള വെള്ളത്തിനും ഉപ്പ് രസമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ ജീവാത്മാവ്. എന്നാല് ഒരിക്കലും ആത്മാവ് പരമാത്മാവും ജീവാത്മാവും ഒന്നല്ല, ഡിഫറൻസ് ആണ്. ഹരേ കൃഷ്ണ. ഗുരുജി, അപ്പോ ശരിക്കും ഒരാൾക്ക് മനുഷ്യജന്മം ഒരു വട്ടമാണോ ഉള്ളത്? അപ്പൊ നമ്മൾ മരണശേഷം ഇപ്പോ അത് നമ്മുടെ കർമ്മത്തിനനുസരിച്ചിട്ടാണ്. നമ്മളെ കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ടാണ് നമുക്ക് തീരുമാനിക്കുന്നത്. അത് ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള ജന്മങ്ങൾ വേണമെന്ന്
ആ ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുക. അതിന് നമുക്ക് എന്താണ് നമുക്കത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഭൗതിക പ്രകൃതി തീരുമാനിക്കും നമ്മൾ ഏത് രീതിയിൽ ജീവിച്ചോ. നമ്മൾ എന്താണ് ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനുഷ്യജന്മം തന്നെ ലഭിക്കും. അല്ലെങ്കിലോ നമ്മൾ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളൊന്നും പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഭൗതിക പ്രകൃതി ശിക്ഷിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള ജന്മങ്ങൾ ലഭിക്കും. അപ്പൊ അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. അതിനാണ് ഭഗവാൻ കർമ്മത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്താണ് ആകർമ്മം, വികർമ്മം, കർമ്മം ഇതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഒരു കർമ്മഫലങ്ങളൊന്നും ഇല്ലാത്തതാണ് അകർമ്മം, ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇനി വരുന്ന അധ്യായങ്ങളിലൊക്കെ കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ നമുക്കിനി എന്താണ് നമ്മൾ അങ്ങനെ ജീവിക്കുക, ശാസ്ത്രത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയും അടുത്ത് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം തന്നെ ലഭിക്കും. നമുക്ക് ഈ കൃഷ്ണാവബോധം മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ശ്രേഷ്ഠമായ ബ്രാഹ്മണ കുടുംബത്തിലോ വൈഷ്ണവ കുടുംബത്തിലോ ധനികന്റെ കുടുംബത്തിലോ ജനിച്ചിട്ട് നമുക്ക് ഈ ഭക്തിത സേവനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മൾ ഭക്തിത സേവനങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജന്മം തന്നെ ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും. അത് നമ്മുടെ പ്രയത്നം പോലെ ഇരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുജി. ഒരു സംശയം കൂടി. പറഞ്ഞോളൂ. ഹലോ. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ ഗുരുജി. പറഞ്ഞോളൂ, കേൾക്കാം. ജനനമുണ്ടെങ്കിൽ മരണം ഉണ്ടാവുന്ന പറഞ്ഞു. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർമ്മമുണ്ട്, നമ്മൾ കർമ്മം ചെയ്യണം. അപ്പൊ ഒരാളിപ്പോ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ചെയ്യേണ്ട കർമ്മം ചെയ്യാതെ അയാള് ആത്മാഹുതി ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ അത് വീണ്ടും ഇപ്പോ അയാളുടെ കർമ്മ അയാള് ചെയ്യാതെയാണല്ലോ അയാള് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാനുള്ള വീണ്ടും അതോ അയാള് ആത്മഹത്യ ചെയ്ത കാരണം അയാൾക്ക് ശിക്ഷ ലഭിക്കുകയാണ് കാര്യം? അയാൾ ശിക്ഷ ലഭിക്കും. അതിനുശേഷം അയാൾക്ക് എന്താണ് അതിന് ശേഷമുള്ള എന്താണ് ഭൗതിക പ്രകൃതി തീരുമാനിക്കും അയാൾക്ക് എങ്ങനെയുള്ള ശരീരം, എങ്ങനെയുള്ള അതാണ് അടുത്ത ജന്മം എന്നുള്ളത്. അപ്പോൾ അതെന്താണ് കർമ്മം ബാക്കി കഴിഞ്ഞാൽ അതെന്തായാലും എന്താണ് അനുഭവിക്കുക തന്നെ വേണം. അതിൽ നമുക്ക് രക്ഷപ്പെടാനൊന്നും സാധിക്കില്ല. നമ്മളെ കർമ്മഫലം അത് നമ്മളെ പിന്തുടരുന്ന ചെയ്യുന്ന പറയാ. അത് നമ്മളെ എപ്പോഴായാലും നമ്മൾ അനുഭവിക്കണം. തൽക്കാലത്തേക്ക് നമ്മൾ അവിടുന്ന് രക്ഷപ്പെടുന്നതെന്ന് പറയും. അല്ലാതെ ഒരിക്കലും രക്ഷപ്പെടല്ല. അത് കൂടുതൽ അപകടത്തിലേക്കാണ് നമ്മൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുജി. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മനുഷ്യജന്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഗുരുജി പറഞ്ഞു. അതെ. അപ്പോ അത് പൂർണ്ണമാവുന്നില്ല, വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച്. അപ്പൊ നമുക്ക് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ശ്രേഷ്ഠമായി കഴിഞ്ഞു എന്നല്ല ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. നമുക്ക് വീണ്ടും ജനനമുണ്ട്. നമ്മൾ ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കണം. നമ്മള് ഈ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് എല്ലാവരും മൃഗങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാം ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ ഉറങ്ങുന്നുണ്ട്, അവർ ഇണ ചേരുന്നുണ്ട്, അവരും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതൊക്കെ ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ധർമ്മം നമ്മൾ പാലിക്കണം. നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിൽ നമ്മൾ ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്യണം. നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്താണ് ഭഗവാനാണ് പരമസത്യം, നമ്മൾ ഭഗവാന്റെ അംശമാണ്. യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകലാണ്, ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതുപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇതൊക്കെ മറന്നിട്ട് ജീവിക്കാനാണ്. ഭഗവാനെ മറന്നിട്ട് ജീവിക്കുന്നതാണെങ്കിൽ അതിനും ഭഗവാൻ അവസരം തരും. ആരെയും ഭഗവാൻ നിർബന്ധിക്കില്ല. ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അർജുനനും കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർമ്മയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ധ്യാനയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട് നിനക്ക് ഏതാണോ ഹിതമായിട്ടുള്ളത് അത് നീ സ്വീകരിക്കുക എന്ന് പറയുന്നത്. ഭഗവാൻ ഒന്നിനും എന്താണ് നിർബന്ധിക്കുന്നില്ല. അപ്പൊ നമുക്കും ഭഗവാനെ മറന്നിട്ട് ജീവിക്കാനും നമുക്ക് അവസരമുണ്ട്, ഭഗവാനെ ഓർത്ത് ജീവിക്കാനും ഉണ്ട്. അപ്പൊ നമ്മൾ എന്തിനാണ് ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ ഈ അവസരം ഉപയോഗിക്കണം. ഹരേ കൃഷ്ണ. നന്ദി ഗുരുജി. ഹരേ കൃഷ്ണ. നമസ്തേ ഗുരുജി. എന്റെ പേര് അനിരുദ്ധ് എന്നാണ്. പറഞ്ഞു. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? കേൾക്കാം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇത് നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, ഇന്ദ്രിയങ്ങളെ കുറിച്ചുള്ള, നമ്മള് ഭഗവാനെ സേവിച്ച ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ച് ജീവിക്കുക, അത് മാത്രമാണോ നമുക്ക് മുക്തി നേടാനുള്ള ഒരു വഴി? അതായത്
ഭഗവാന്റെ നാമങ്ങൾ അതായത് നേരത്തെ ധർമ്മങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചല്ലോ. നമ്മൾ കാമക്രോധങ്ങളെയൊക്കെ അതിജീവിച്ച് ധർമ്മം പാലിച്ച് ഇച്ഛയില്ലാതെ കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചാലും നമുക്ക് ഈ മുക്തി നേടാൻ സാധിക്കുമോ? അത് എങ്ങനെയാണ്? നമുക്ക് എന്താണ് കുറെ വഴികളുണ്ട്. ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഈ പറയുന്നത്. ഭക്തിത സേവനത്തിലൂടെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി. ജ്ഞാനയോഗം ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. ആ ജ്ഞാനത്തിലൂടെയും ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോവാം. അതൊക്കെ വളരെ പ്രയാസം പിടിച്ച വഴിയാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. പിന്നെ ധ്യാനത്തിലൂടെയും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാം. കർമ്മത്തിലൂടെ കർമ്മയോഗം ഉപദേശിക്കുന്നുണ്ട്, ധ്യാനയോഗം ഉപദേശിക്കുന്നുണ്ട്, ജ്ഞാനയോഗവും ഉപദേശിക്കുന്നുണ്ട്, ഭക്തിയോഗവും. ഇതൊക്കെ ഉപദേശിച്ചിട്ട് ഭഗവാൻ പറയുന്നു ഏറ്റവും എളുപ്പമായിട്ടുള്ളത് സുസുഖം കർത്തുമഭയം, നമുക്ക് സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ പറ്റുന്നത് ഭക്തിയോഗമാണ്. അതിലൂടെ നമുക്ക് എളുപ്പമായിട്ട് ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. മറ്റതൊക്കെ കുറച്ച് പ്രയാസം പിടിച്ച വഴിയാണെന്ന് പറയുന്നത്. അപ്പൊ ഇത് മാത്രമല്ല മുക്തിക്കുള്ള വഴി. ജ്ഞാനത്തിലൂടെയും ഭഗവാന്റെ അടുത്തേക്ക് എത്താം, ധ്യാനത്തിലൂടെയും എത്താം, കർമ്മത്തിലൂടെയൊക്കെ എത്താം. അതൊക്കെ കുറെ ഡിഫിക്കൽട്ടായ ധ്യാനത്തെ കുറിച്ച് തന്നെ ഭഗവാൻ പറയുന്നു. അതിന് കുറെ നിയന്ത്രണങ്ങളുണ്ട്. എന്താണ് കൂടുതൽ ആഹാരം കഴിക്കുന്നത്, കൂടുതൽ ഉറങ്ങുന്നവർക്ക്, കുറച്ച് ആഹാരം കഴിക്കുന്നത്, കുറച്ച് ഉറങ്ങുന്നവർക്ക് അവർക്കൊന്നും സാധിക്കില്ല. അതിനൊക്കെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക, അതൊക്കെ കുറെ ഇതുണ്ട്. എന്നാല് ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിട്ടുള്ള വഴിയാണെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. അതാണ് എളുപ്പമായിട്ടുള്ള വഴി എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നതുകൊണ്ട് നമ്മൾ അത് സ്വീകരിക്കണം, എളുപ്പമായിട്ടുള്ള വഴി. ഓക്കെ, അത് മനസ്സിലാക്കി ചേച്ചി. പിന്നെ ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ. നമുക്ക് ഇപ്പോൾ ഒരു യോഗ വഴിയല്ലാതെ, അതായത് പലതിൻ്റെയും ഇത് കോമ്പിനേഷനുകൾ അല്ലെങ്കിൽ പലതും, അതായത് ഒരു മാർഗം സ്വീകരിച്ചാൽ അതിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണോ, അതോ പലതിൻ്റെയും കോമ്പിനേഷനുകൾ ചെയ്യാൻ പറ്റുമോ? അത് പറ്റുമോ? അതിന്റെ ഇപ്പൊ യോഗ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീമദ് ഭാഗവതത്തിൽ യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായി കണക്ടിങ് ടു ഗോഡാണ്, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ് യോഗ. അതാണ് കർമ്മയോഗ. കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ജ്ഞാനയോഗ, ജ്ഞാനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഭക്തിയിലൂടെ ഭക്തിയോഗ, അങ്ങനെ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ് യോഗ. എന്നാൽ ഇന്ന് യോഗ എന്ന് പറയുന്നത് കേവലം ഒരു വ്യായാമം, ശാരീരികമായിട്ടുള്ള ഹെൽത്തിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു കാര്യം മാത്രമായിട്ട് യോഗ ഇന്ന് കാണുന്നു. അപ്പൊ അതൊക്കെ യോഗയില് കുറെ സമയം നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കുക, അതൊക്കെ കുറച്ച് പ്രയാസം പിടിച്ചാണ്. അർജുനൻ തന്നെ പറയുന്നുണ്ട് ചഞ്ചല ഹി മന കൃഷ്ണ എന്ന് പറയുന്നത്, എന്റെ മനസ്സ് ചഞ്ചലമാണ്, കാറ്റിനെ എനിക്ക് വേണ്ടിയെങ്കിലും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അർജുനന് അത്രയും അസ്ത്രവിദ്യയിൽ ഇത്രയും ഇതുണ്ട്, കാറ്റിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. എന്നാൽ അതിലും പ്രയാസമാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ എന്ന് അർജുനൻ തന്നെ പറയുന്നു. ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും അതായത് ധ്യാനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമാണ്. എന്നാൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴിയാണ്. അത്ര തന്നെ. ഹരേ കൃഷ്ണ. ഒരു കാര്യം ചേച്ചി, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതായത് നമ്മുടെ അടുത്ത ജന്മത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് നമ്മുടെ ചുറ്റിനുള്ള, ഞാൻ വാക്ക് മറന്നുപോയി, ഭൗതിക പ്രകൃതിയുടെ. അപ്പം ഇതിന്റെ ശിക്ഷ കിട്ടാതിരിക്കാൻ നമ്മളെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടാൻ, അല്ലെങ്കിൽ അതിലേക്ക് എത്താനുള്ള അപ്പൊ അതിൽ നിന്ന് ഉള്ള വഴിയാണ് ഭക്തിയോഗം. ഭക്തിത സേവനങ്ങൾ ചെയ്യുക. അതിൽ നിന്ന് നമ്മളെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഇനി 18-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി, സകല പാവപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കുമെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഭക്തിയോഗത്തില് ഭഗവാന്റെ ഭക്തിത സേവനത്തിലേക്ക് തിരികെയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുന്നു. ഭഗവാൻ തന്നെ ഉറപ്പുവരുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി. നന്ദി ഗുരുജി. ഇവിടെ ചാറ്റിൽ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ നേരത്തെ പറഞ്ഞല്ലോ, അവസാനത്തെ സ്ലൈഡിൽ പറഞ്ഞു. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ആ നാവ് ഭഗവാൻ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിച്ചിട്ട്, ഒരു തുളസിയിലിട്ട് കഴുകിയിട്ട് ഒരു തുളസിയിലിട്ടിട്ട് അത് ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിച്ചിട്ട് അത് നമ്മൾ കഴിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. അങ്ങനെ അതെന്താണ് മറ്റുള്ള ഇതിനൊക്കെ നമ്മുടെ നാവിനെ വേണ്ടാത്ത ഇതിലൊക്കെ വേറെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കണം തോന്നും അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാന്റെ പ്രസാദം. ഭഗവാൻ പത്രം പുഷ്പം ഫലം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അതൊക്കെ നമ്മൾ ഇനി പഠിക്കും. അപ്പൊ അങ്ങനെ നമ്മളെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മോശം കാര്യങ്ങൾ മറ്റൊരാളെ പറ്റി കുറ്റം പറഞ്ഞ് ഗോസിപ്പ് പറയുന്നത് അതൊന്നും കേൾക്കാതെ ഭഗവാന്റെ കഥകൾ കേൾക്കാം. സത് കഥകൾ അല്ലെ, നേരത്തെ പറഞ്ഞ അംബരീഷ് സത് കഥകൾ, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ, അതൊക്കെ കേൾക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ ഓരോന്നും നമ്മൾ ഭഗവാന്റെ ഇതിലേക്ക് ഉപയോഗിക്കാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് പറയും. നന്ദി ഗുരുജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏകാദശി
ഏകാദശി ദിവസം തുടങ്ങുന്നത് നാളെ സൂര്യോദയം മുതലാണ്. അതിന്റെ വാട്സപ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നാളെ സൂര്യോദയം മുതൽ അടുത്ത ദിവസം ഏകാദശിന്റെ ദ്വാദശി ദിവസം സൂര്യോദയം വരെയാണ് ഏകാദശി ഉണ്ട്. നാളെ 6:15 ഇന്ത്യയിൽ തുടങ്ങുന്നത്. ഉദയം 6:15 സൂര്യോദയം മുതലാണ്. എവിടെയാണെന്ന് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ സൂര്യോദയം മുതൽ അടുത്ത ദിവസത്തെ സൂര്യോദയം വരെയാണ് ഉണ്ടാവുക. അപ്പൊ ഓരോ സ്ഥലത്തും ബ്രേക്കിംഗ് ടൈം വ്യത്യാസം ഉണ്ടാവും. പാരണ സമയം അത് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലുള്ള ആ വ്യത്യാസം ഉണ്ടാവും ഉദയത്തിനനുസരിച്ചിട്ടുള്ള. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഡോക്ടർ NG രാധാകൃഷ്ണൻ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണവ് അൺമ്യൂട്ട് ചെയ്തോളൂ. മൈക്ക് അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല. അൺമ്യൂട്ട് ചെയ്തോളൂ മൈക്ക്. പറഞ്ഞോളൂ. മനസ്സിലാകുന്നുണ്ടോ പ്രഭുജി? ഏകദേശം നേരത്തെ പറഞ്ഞില്ലേ ഫാസ്റ്റിങ്ങിന്റെ ഒക്കെ അല്ലെ, അത് മെഡിക്കൽ ആയിട്ടുള്ളത് നല്ലതല്ലേ, ഹെൽത്തിനായിട്ടുള്ളത് നല്ലതല്ലേ? ശരീരത്തിലുള്ള എന്തൊക്കെ ജങ്ക് DNA ഒക്കെ ഇല്ലാതാക്കുന്നു പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞൂടാ. നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ അല്ലെ? അല്ലേ? ഓക്കെ. വേറെ ഒന്നുമില്ലല്ലോ? സംശയം മനസ്സിലാവുന്നില്ലേ പ്രഭുവിന്? മനസ്സിലാവുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അൺമ്യൂട്ട് ചെയ്തിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. യൂട്യൂബ് ലൈവ് ഓഫ് ആക്കിയിട്ടില്ലായിരുന്നു. അതെയാ? അതെ, ഞാൻ മെസ്സേജ് ചെയ്തായിരുന്നു. ഓക്കെ.